ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി, ഞാനൊന്ന് വെളിയിലാണ്, അതുകൊണ്ട് വീഡിയോ ഓൺ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ കേട്ടോളാം. കുഴപ്പമില്ല കേട്ടോ, സാരില്ല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാം അല്ലെ. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി. പ്രമിള മാതാജി ജപമാല വേറെ ബാഗ് വേറെ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. മാതാജി, പ്രമിള മാതാജി കേൾക്കുന്നുണ്ടോ? മാതാജി മ്യൂട്ടാണോ? ജപമാലയുടെ ഉള്ളിൽ വെച്ചിട്ട് ചൊല്ലാൻ നോക്കാട്ടോ. കുറച്ച് ചിലപ്പോ ഞാന് ഇന്നലെ പുതിയതായിട്ട് വാങ്ങിയതാണ്, ഇപ്പൊ ഒന്ന് നോക്കിയതാണ്. ജപമാലയുടെ ഉള്ളിൽ വെച്ചിട്ട് ചൊല്ലാനായിട്ട് കുറച്ച് നമുക്ക് പാടായിരിക്കും ആദ്യം. പക്ഷെ പിന്നെ ശരിയായിക്കോളും. അങ്ങനെ പുറത്ത് വെച്ച് വരുമ്പോ നമുക്ക് അത് ചെയ്തു വരുമ്പോ നമുക്ക് അത് സുഖം പിടിക്കുമ്പോ പിന്നെ ഉള്ളിൽ വെച്ച് ചൊല്ലാൻ തോന്നില്ല നമുക്ക്. ഇത്രയും ദിവസം വെളിയിൽ വെച്ചിട്ടായിരുന്നു ചൊല്ലിയത്, വേറെ മാല. ഇപ്പൊ പുതിയതായിട്ടൊന്ന് വാങ്ങിയതാണ് ഇന്നലെ. സാരില്ല കേട്ടോ. അപ്പൊ അങ്ങനെ ചെല്ലാൻ തന്നെ നോക്കില്ല. പിന്നെ അല്ലെങ്കിൽ പിന്നെ നമുക്ക് നിർത്താൻ പോണ കാര്യമല്ലല്ലോ, ഇത് ചെയ്തോണ്ടേ ഇരിക്കേണ്ടതല്ലേ നമുക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് അധ്യായം മാതാജി ഒരു റിക്വസ്റ്റ് ഉണ്ട്. മാതാജി ഇപ്പൊ ഓരോ അധ്യായം തുടങ്ങുമ്പോഴേ അത് ഓരോ ചാപ്റ്റർ വൈസ് നമ്മൾ ഡിവൈഡ് ചെയ്ത് പറയുന്നുണ്ടല്ലോ മാതാജി. ഇപ്പൊ 7 അധ്യായം എടുത്താൽ 1 തൊട്ട് 4 വരെ ഇത്. അപ്പൊ നമുക്ക് ആദ്യത്തേത് ഒന്ന് അങ്ങനെ മാതാജി മാതാജിയുടെ വീഡിയോ ഉണ്ടോ യൂട്യൂബിൽ? ഇത് എന്റെ വീഡിയോ ഉണ്ട്, പക്ഷെ ഞാൻ പ്ലേലിസ്റ്റ് ആക്കിയിട്ടില്ല മാതാജി ഒന്നും. കാരണം ഇതിങ്ങനെ എല്ലാ മാസം എടുത്തോണ്ട് പോണാരും വീഡിയോ ആക്കിയിട്ട് ഞാനൊരു എത്ര അധ്യായം വേണ്ടി വരും നിങ്ങൾക്ക്? മുഴുവൻ വേണ്ടി വരും? മാതാജിയുടെ പിന്നെ മാതാജി 7ാമത്തെ അധ്യായം തൊട്ടല്ലേ വന്നത്, അതിന് മുമ്പുള്ളത്. അപ്പൊ അപ്പൊ നമുക്ക് മനസ്സിലാവും മാതാജി അങ്ങനെ ഇപ്പം 7 തൊട്ട് 8 വരെ ഇത്രയാകുമ്പോ നമുക്ക് മനസ്സിലാവും അതാണ് പറയുന്നേന്നുള്ളതേ. അപ്പൊ മാതാജി ഇങ്ങനെ ഞാൻ ഇതിൽ എഴുതിയിട്ടുണ്ടോ നോക്കട്ടെ. ഉണ്ടെങ്കിൽ ഞാനിപ്പോ തന്നെ പറഞ്ഞുതരാം. ഞാൻ പിന്നെ മറക്കും മാതാജി. പിന്നെ മാതാശ്രീ, ഹലോ, പറഞ്ഞോളൂ മാതാജി. അത് ഞാൻ പറഞ്ഞിരുന്നല്ലോ ക്ലാസ്സിന്റെ കുറച്ചൊന്ന് ഇതുപോലെ മാറ്റണം എന്ന് പറഞ്ഞിരുന്നില്ലേ? അത് ഇപ്പൊ നന്നായിട്ടുണ്ട് മാതാശ്രീ. ഞാൻ മാതാജി പറഞ്ഞാണ്ട് ഞാൻ എന്റെ സ്റ്റൈല് മാറ്റി. ഞാൻ മാതാജി ഉണ്ടായിരുന്നില്ല തൊഴിലെ പിറ്റുന്ന ഞാൻ ചോദിക്കുകയും. പിന്നെ എനിക്കൊരു മരണവുമായിട്ട് ബന്ധപ്പെട്ട് 2-3 ക്ലാസ് ഞാൻ ഓൺലൈനിൽ കയറാൻ പറ്റിയിട്ടില്ല. ഞാൻ അതിന് ശേഷം അറ്റൻഡ് ചെയ്തോണ്ടിരുന്നത്. ഞാൻ ചോദിക്കുകയും ചെയ്തു ക്ലാസ്സിൽ. ഇപ്പൊ എല്ലാവരും പ്രോബ്ലം സോൾവ് ആയോ എന്ന് മാതാജിനെ വെച്ചിട്ടല്ല ഞാൻ ചോദിക്കുകയും ചെയ്തു അല്ലെ. അപ്പൊ പ്രോബ്ലം സോൾവ് ആയോ എന്ന് ചോദിച്ചു. അപ്പൊ പറയാണ്ടായപ്പോ എനിക്ക് തോന്നി അന്ന് ആളില്ല എന്നുള്ളത് എനിക്ക് തോന്നി അന്ന്. ഞാൻ 2 ദിവസം ലീവായിരുന്നു, കേറാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. ഇപ്പൊ നല്ലുണ്ട്. ഇപ്പം നല്ല സ്ലോ ആയിട്ടാണ്, അത്യാവശ്യം നല്ല സ്പീഡും ഉണ്ട്. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഓരോന്ന് ഇതായിട്ട് പറയുന്നതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട്. ഓക്കെ മാതാജി, നിങ്ങൾ പറഞ്ഞ ഒരു ഗുണം എന്താണെന്നറിയോ? കാരണം ഇത്
എല്ലാവർക്കും എല്ലാവർക്കും ഉപകാരമാണല്ലോ ഇത്. നമുക്കിപ്പോ നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നോണ്ട് ആർക്കും എന്തായാലും ക്ലാസ് എടുക്കണം. അപ്പൊ അത് കുറച്ചും കൂടി എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പോവാനാണല്ലോ നമ്മൾ വിചാരിക്കുക. ഞാൻ വിചാരിച്ചു കാരണം ഇത്രയും പേരുടെ മുന്നിൽ പറയുമ്പോൾ ചിലപ്പോ വിഷമമായെന്ന് വെച്ചാൽ ഞാൻ ആദ്യം കാരണം എന്റെ മെന്ററോട് മാത്രം ഞാൻ പറഞ്ഞു ഒന്നിങ്ങനെ ശരിയാക്കാൻ പറയണം. അപ്പൊ അവരോട് നേരിട്ട് പറഞ്ഞ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാ. അല്ല എന്നോട് എന്തായാലും നേരിട്ട് പറഞ്ഞു എന്ത് കാര്യം ഉണ്ടെങ്കിലും. കാരണം വെച്ചാൽ നമ്മളെ ഉദ്ദേശം എന്ന് വെച്ചാൽ എല്ലാവർക്കും നല്ല രീതിയിൽ എത്തിക്കണം എന്നുള്ളത് തന്നെയാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പൊ അതൊരു ദിവസം കൂടിയാലും അല്ലെങ്കിൽ പിന്നെ എല്ലാവരും കൺസിഡർ ചെയ്തുകൊണ്ട് ചെയ്യുന്നത് മാത്രം. എന്ത് ചെയ്യുമ്പോഴും നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാവർക്കും സന്തോഷമല്ല. അപ്പൊ അതാണല്ലോ നമുക്കും ഇഷ്ടം. അത്രേ ഉള്ളൂ. ഇതിലല്ല മതം, ഞാൻ വേറെ ഇതിലും എഴുതിയിട്ടുണ്ട്. അപ്പൊ ഒരു കാര്യം ചെയ്യാ, നാളെ എന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി. അപ്പൊ നാളത്തെ ക്ലാസ് എടുക്കണതിന് മുന്നേ 6 അധ്യായത്തിന്റെ അല്ലേ പറയാനുള്ളൂ. അപ്പൊ അങ്ങനെ ചെയ്തു കേട്ടോ. ഹരേ കൃഷ്ണ. നല്ലേ, അതപ്പൊ നമുക്ക് മനസ്സിലാവും ഇത്ര അധ്യായം ഇതാണെന്നുള്ളതേ. എന്ന് വെച്ചാൽ നമുക്ക് അത്രയൊന്നും എക്സ്പീരിയൻസ് ഇല്ലല്ലോ. അപ്പം ഇങ്ങനെ ആകുമ്പോ നമുക്ക് പഠിക്കുമ്പോഴും അത് എളുപ്പമാണ്. കുറച്ചും കൂടി നമുക്ക് ഇത് കിട്ടും. മനസ്സിലാവും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്ന് അധ്യായം 11 വിശ്വരൂപം. നല്ലൊരു അധ്യായാണ്. കഥ പോലെ കേട്ടിരിക്കാൻ പറ്റുന്ന ഒരു അധ്യായം കേട്ടത്. വിഭൂതി യോഗം പോലെ തന്നെ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാവുന്ന ഒരു അധ്യായം കൂടിയാണിത്, വിശ്വരൂപം. അപ്പൊ വിശ്വരൂപം അർജുനൻ ഭഗവാനോട് കാണിച്ചു തരാനായിട്ട് ആവശ്യപ്പെടാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ 10ാമത്തെ അധ്യായത്തിൽ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു അല്ലെ. ഭഗവാന്റെ വിഭൂതി യോഗം കണ്ടു. എന്തുകൊണ്ടാണ് അർജുനന് ഭഗവാൻ ആ വിഭൂതികളെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്? ഭഗവാൻ അതിന് മുന്നത്തെ അധ്യായത്തിൽ പറഞ്ഞില്ല, എപ്പോഴും ഭഗവാൻ ഓർക്കണം, ഭഗവാൻ എപ്പോഴും സ്മരിച്ചുകൊണ്ടായിരിക്കണം നമ്മളെല്ലാം ചെയ്യേണ്ടത്. പക്ഷെ നമ്മൾ എന്താണ് ഈ ഭൗതിക ലോകത്തിലായതുകൊണ്ട് നമുക്ക് ഓർമ്മിക്കാനൊന്നും സാധിക്കില്ല. അപ്പൊ നമുക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള ഭഗവാന്റെ വിസ്തരണങ്ങൾ അല്ലെ ഭഗവാന്റെ ഐശ്വര്യങ്ങളാണ് ഈ വിഭൂതികൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാവുന്ന രീതിയിൽ. അപ്പൊ നമ്മൾ അത് കുറേ വിഭൂതികൾ പറഞ്ഞു. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, വിസ്തരിച്ച് പറയുകയാണെങ്കിൽ ഇനിയും ഉണ്ട് ഇഷ്ടത്തിന്, പക്ഷെ അതിൽ പ്രധാനപ്പെട്ടതെന്ന് തോന്നുന്നത് മാത്രമാണ് ഭഗവാൻ ആ പറഞ്ഞതെന്നും കൂടിയിട്ട് നമുക്ക് പറഞ്ഞു തന്നു. അങ്ങനെ വിഭൂതി യോഗം നിങ്ങളുടെ കഴിഞ്ഞു. മനസ്സിലായോ എല്ലാവർക്കും വിഭൂതി യോഗം? അപ്പൊ വിഭൂതി യോഗത്തില് ലാസ്റ്റ് ഭഗവാൻ ഒരു കാര്യം പറഞ്ഞു. അതുമെന്നാണ് അർജുനൻ അടുത്തത് പറയുന്നത്. അതായത് എന്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തെ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പൊ ഭഗവാന്റെ ഒരു ചെറിയൊരു അംശമാണ് ഈ മഹാപ്രപഞ്ചത്തെ നിലനിർത്തുന്നതെന്നാണ് അർജുനനോട് ഭഗവാൻ പറയുന്നത്. അപ്പോഴാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്, അതെങ്ങനെയാണ് ഈ പ്രപഞ്ചത്തെ അങ്ങ് ഈ ചെറിയൊരു അംശത്തിൽ നിലനിർത്തുന്നതെന്ന് കാണാനായിട്ട് ഞാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നതാണ് അർജുനൻ ഭഗവാനോട് അഭ്യർത്ഥിക്കുന്നത്. അപ്പോഴാണ് ഭഗവാന്റെ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നത്. അപ്പൊ വിശ്വരൂപം ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയോ? വിശ്വരൂപവും മറ്റുള്ള ഭഗവാന്റെ ധർമ്മത്തിനൊക്കെ അത് ഒരു ഉദ്ദേശത്തോടാണ് ഭഗവാൻ അവതരിച്ചിട്ടുള്ളത്. ഓരോ അവതാരങ്ങളും. വിശ്വരൂപം താൽക്കാലികമാണ്. വിശ്വരൂപം ഭൗതികമാണ് എന്നാണോ മുതച്ചി? ഭൗതികാണ്, എല്ലാവർക്കും കാണാൻ പറ്റില്ല അത്. വിശ്വരൂപം അതായത് മാതാജി സംസാരിച്ചു കഴിഞ്ഞാൽ എല്ലാവരോടും മ്യൂട്ട് ചെയ്യാൻ പറയണേ, കാരണം ഡിസ്റ്റർബൻസ് വരും. അപ്പൊ ചെയ്യാറുണ്ടല്ലോ മാതാജി. ഇല്ല, ചിലർ മൂളിക്കൊണ്ടിരിക്കും, അപ്പൊ അതൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് വരും. സാധാരണ ഞാൻ എന്റെ ക്ലാസ്സിൽ ആരെങ്കിലും ഒച്ച വരുമ്പോഴേക്കും ഞാൻ തന്നെ വേറെ ആരും നോക്കാറില്ല, അപ്പൊ തന്നെ മ്യൂട്ടോൾ കൊടുത്തിടും ഞാൻ. അങ്ങനെയാണ് പതിവ്. എനിക്ക് വന്നപ്പോ ഞാൻ ചെയ്യും. അപ്പൊ വിശ്വരൂപം മറ്റുള്ളതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വിശ്വരൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മറ്റുള്ള ഭഗവാന്റെ അവതാരങ്ങളെല്ലാം സ്ഥിരമായിട്ട് നിലനിൽക്കുന്നതാണ്. ഇപ്പൊ ശ്രീരാമസ്വാമി ഉണ്ട്, വാമനസ്വാമി ഉണ്ട്, അതുപോലെ തന്നെ ഭഗവാന്റെ ഏതൊക്കെ അവതാരങ്ങൾ, വാസുദേവൻ, ഏതൊക്കെ ഭഗവാന്റെ അവതാരങ്ങളുണ്ടോ ഇതൊക്കെ സ്ഥിരമായിട്ട് നിലനിൽക്കുന്നതാണ്. വൈകുണ്ഠ ലോകങ്ങൾ എന്ന് പറഞ്ഞാൽ ആ വൈകുണ്ഠ ലോകങ്ങളിൽ ഉള്ളതാണ് എന്ത്? എല്ലാ അവതാരങ്ങളും. പക്ഷെ ഈ വിശ്വരൂപം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഈ ഭൗതിക രൂപത്തിൽ ഭഗവാൻ കാണിച്ചു തന്നു. അത് അർജുനൻ ആഗ്രഹിച്ചു, അർജുനന് കാണിച്ചു കൊടുത്തു, അത് കഴിഞ്ഞു. പിന്നില്ല അതവിടെ നിലനിൽക്കുന്നതല്ല. അത് പരബ്രഹ്മത്തിൽ, അതായത് വൈകുണ്ഠ ലോകങ്ങളിൽ നിലനിൽക്കുന്നതല്ല വിശ്വരൂപം. ഭഗവാനോട് ആഗ്രഹം പ്രകടിപ്പിച്ചു. അതായത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ, അതായത് നമ്മളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഭഗവാൻ എന്ന് പറഞ്ഞത് ഈ പറഞ്ഞ എല്ലാവരും ഭഗവാനിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്, ഭഗവാന്റെ അംശമാണെന്ന് നമ്മളെപ്പോലുള്ളവർക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രം ഭഗവാൻ കാണിച്ചതാണ് എന്ത്? ഭഗവാന്റെ വിശ്വരൂപം. ഇതാണ് മറ്റുള്ള അവതാരങ്ങളിൽ നിന്ന് വിശ്വരൂപത്തിനുള്ള പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ മനസ്സിലാക്കാൻ വേണ്ടിട്ട് നമുക്ക് ഇപ്പൊ ഭഗവാൻ അർജുനൻ പറഞ്ഞ പോലെ അല്ലെ, ഒരു ചെറിയൊരു അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തിൽ നിലനിർത്തുന്നതെന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കുന്നതാണ് എന്ത്? വിശ്വരൂപത്തിലൂടെ. അതാണ് മറ്റുള്ള അവതാരങ്ങളിൽ നിന്ന് വിശ്വരൂപത്തിനുള്ള പ്രത്യേകത. മനസ്സിലായോ? മാതാജി ഒന്നുകൂടെ പറയാമോ? അത്
ഒന്നും കൂടെ ചെറുതായിട്ടൊന്ന് ക്ലിയർ ആക്കാമോ? മീരയാണ്. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ വിശ്വരൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങൾ എന്ന് വെച്ചാൽ സ്ഥിരമായിട്ടുള്ളത്. അതിന് സ്ഥായി ആയിട്ടൊരു ലോകമുണ്ട്. ഇപ്പൊ നമ്മൾ പാർത്ഥസാരഥി ലോകം, ഇപ്പൊ നമ്മള് ഇന്ന് ഭാഗവതം ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞില്ല, ഭീഷ്മ പിതാമഹൻ ഭഗവാന്റെ പാർത്ഥസാരഥി രൂപത്തെയാണ് ആരാധിക്കുന്നത്. അപ്പൊ എവിടേക്കാ പോകുന്നത്? പാർത്ഥസാരഥിയുടെ ലോകത്തിലേക്കാ പോകുന്നത് ഭഗവാന്റെ. അപ്പൊ അതേപോലെ തന്നെ ഇപ്പൊ വാമന രൂപത്തെ ആരാധിക്കുകയാണെങ്കിൽ വാമന ലോകത്തിലേക്കാണ് പോകുന്നുണ്ടാവുക. അതായത് ഓരോ അവതാരങ്ങൾക്കും ഭഗവാന്റെ വൈകുണ്ഠ ലോകങ്ങളിൽ എന്തുണ്ട്? ഓരോ ലോകങ്ങളുണ്ട് അവർക്കൊക്കെ. എത്ര അവതാരങ്ങളുണ്ട് അവർക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഈ വിശ്വരൂപം എന്ന് പറയുന്നത് ഈ ഭൗതിക പ്രപഞ്ചത്തിലാണ് ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നത്. അത് ഭഗവാനിൽ ഇതെല്ലാം നിറഞ്ഞു നിൽക്കുന്നു, ഭഗവാനിലെല്ലാം വ്യാപിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രം അത് അർജുനന് ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നതാണ് വിശ്വരൂപം. അത് സ്ഥിരമായിട്ട് നിലനിൽക്കുന്നതല്ല, സ്ഥിരമായിട്ടുള്ളതല്ല വിശ്വരൂപം. അർജുനൻ ആഗ്രഹം പ്രകടിപ്പിച്ചു, ഭഗവാൻ അത് കാണിച്ചു കൊടുത്തു എന്നല്ലാതെ വിശ്വരൂപത്തിന് എന്തില്ല? അതേപോലത്തെ നിലനിൽപ്പില്ല എന്നുള്ളതാണ്. നമുക്ക് ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ഒരു മിനിറ്റ്. നമുക്ക് അധ്യായത്തിലേക്ക് പോകാം അല്ലെ? അധ്യായം 11 വിശ്വരൂപം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശില പ്രഭുപാദ് കി ജയ്. അപ്പൊ ഇതിലാകെ 55 ശ്ലോകങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. അപ്പൊ 1 മുതൽ 8 വരെയുള്ള ശ്ലോകത്തില് അർജുനന്റെ അഭ്യർത്ഥന, പിന്നെ വിശ്വരൂപത്തെ കുറിച്ചുള്ള ഭഗവാന്റെ വിവരണം, അതാണ് 1 മുതൽ 8 വരെയുള്ള ശ്ലോകത്തിൽ കൊടുത്തിരിക്കുന്നത്. 9 മുതൽ 31 വരെയുള്ള ശ്ലോകത്തില് സഞ്ജയൻ ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ച് വിവരിക്കുന്നതാണ്. സഞ്ജയൻ കണ്ട ആ വിശ്വരൂപത്തെ കുറിച്ച് വിവരിക്കുന്നതാണ്. 32, 34 വരെയുള്ള ശ്ലോകത്തില് ഭഗവാൻ കാലരൂപത്തിലുള്ള ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഉപകരണമാകുന്നതിനെ കുറിച്ചും പറയുന്നതാണ് അർജുനനോട്. 35 മുതൽ 46 വരെയുള്ള ശ്ലോകത്തില് അർജുനന്റെ പ്രാർത്ഥനയാണ്. 47 മുതൽ 55 വരെയുള്ള ശ്ലോകത്തില് ശുദ്ധമായ ഭക്തർക്ക് മാത്രമേ ഭഗവാന്റെ ഇരു കൈകളുള്ള പരമരൂപം കാണാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് ഭഗവാൻ പറയുന്നു. അങ്ങനെ 5 ഭാഗങ്ങളായിട്ടാണ് ഈ അധ്യായത്തിന് നമ്മൾ തിരിച്ചിരിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു തിരിവ് പറഞ്ഞിരിക്കുന്നത്. അപ്പം 55 വരെയുള്ള ശ്ലോകങ്ങൾ നമുക്ക് നോക്കാം. പകുതി നമുക്ക് എടുക്കുന്നു. 1-ാമത്തെ ഭാഗം അർജുനന്റെ അഭ്യർത്ഥന, വിശ്വരൂപത്തെ കുറിച്ചുള്ള ഭഗവാന്റെ വിവരണം. അപ്പൊ നമ്മൾ ഇന്നലെ 10-ാമത്തെ അധ്യായത്തില് ചതുശ്ലോകി ഭഗവത്ഗീത 4 ശ്ലോകങ്ങൾ ഭഗവാനെ കുറിച്ച് പറയുന്ന ആ ഭഗവത്ഗീതയുടെ അന്തസത്തയായിട്ടുള്ള ഉൾക്കാമ്പായിട്ടുള്ള അല്ലെങ്കിൽ അകക്കാമ്പായിട്ടുള്ള 4 ശ്ലോകങ്ങൾ നമ്മൾ കണ്ടു. അത് പറ്റുമെങ്കിൽ നമ്മൾ ഡെയിലി വായിച്ചോളൂ എല്ലാവരും. അത് പഠിക്കുന്നത് നല്ലതാട്ടോ. ആ ശ്ലോകവും അതിന്റെ അർത്ഥവും പഠിച്ചോളൂ കേട്ടോ എല്ലാവരും. പഠിക്കാൻ സാധിക്കുന്നവര്, വായിക്കാൻ സാധിക്കുന്നവര് ഡെയിലി നമ്മളത് വായിച്ച നല്ലതാണ്. 10-ാമത്തെ അധ്യായത്തില് 10, 8, 9, 10, 11 ശ്ലോകങ്ങൾ കേട്ടോ. 1-ാമത്തെ ശ്ലോകം. അർജുന ഉവാച. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച. മതനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മ സഞ്ചിതം യത്തോ യക്തം വ്യജസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, പരമഗുഹ്യങ്ങളായിട്ടുള്ള പരമരഹസ്യങ്ങളായിട്ടുള്ള ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ. അപ്പൊ ഭഗവാൻ കുറെ ഉപദേശങ്ങൾ ഇപ്പൊ ആർക്ക് കൊടുത്തു? അർജുനന് കൊടുത്തു. അപ്പൊ അതൊക്കെ കേട്ടപ്പോ എന്റെ സംശയങ്ങള്, എന്റെ വ്യാമോഹങ്ങളൊക്കെ ഇപ്പൊ തീർന്നു എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്. ഈ അധ്യായത്തിൽ കൃഷ്ണനാണ് സർവ്വ സൃഷ്ടികളുടെയും കാരണത്തിന് കാരണം എന്ന് തുറന്നു കാണിക്കുന്നു. ഭൗതിക പ്രപഞ്ചങ്ങളുടെ ഉത്ഭവസ്ഥാനമായ മഹാവിഷ്ണു വെച്ചാൽ കാരണോദകശായി വിഷ്ണുവിന്റെയും കാരണഭൂതൻ ഭഗവാൻ കൃഷ്ണനാണെന്നും ഭഗവാൻ ഒരു അവതാരമല്ല, അവതാരങ്ങളുടെ ഉറവിടമാണെന്നും നമുക്ക് എന്തിൽ പറഞ്ഞു തരാണ്? ഈ അധ്യായത്തില് പറയണം. അപ്പൊ ഭഗവാൻ അവതാരങ്ങളുടെ ഉറവിടമാണ്. അതുകൊണ്ട് ഭഗവാനെ അവതാരി എന്നാണ് ആരെ പറയുന്നത്? ഭഗവാനെ പറയുന്നത്.
ഭവാപ്യയോ ഹി ഭൂതാനാം ശ്രുത്തോ വിസ്തരശോ മയാ ത്വത്ത കമലപത്രാക്ഷ മാഹാത്മ്യാമപി ചാവ്യം. അല്ലയോ കമലാക്ഷ, ജീവജാലങ്ങളുടെ ഉദയാസ്തമയങ്ങളെ കുറിച്ച് വിശദമായി ഞാൻ അങ്ങയിൽ നിന്ന് കേട്ട് കഴിഞ്ഞു. അങ്ങയുടെ വർണ്ണിച്ചു തീർക്കാനാവാത്ത വൈഭവങ്ങളെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്തു. അപ്പൊ പറയുന്നത് കമലാക്ഷ, ഭഗവാനെ എങ്ങനെയാണ് വിളിക്കുന്നത്? കമലാക്ഷ എന്നാ വിളിക്കുന്നത്. താമരപ്പൂവിന്റെ കണ്ണുകൾ, ഭഗവാന്റെ കണ്ണുകൾ എന്ന് പറഞ്ഞാല് താമരപ്പൂവിന്റെ ഇതളുകൾ പോലെയാണ് കാണപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് കമലാക്ഷ എന്നാ പറയുന്നത്. ജീവജാലങ്ങളുടെ ഉദയാസ്തമയെ കുറിച്ച്, അതായത് ഉദയാസ്തമയം എന്ന് പറഞ്ഞാൽ എന്താണ്? ആവിർഭാവം തിരോഭാവത്തെ കുറിച്ചെല്ലാം എല്ലാ ജീവജാലങ്ങളുടെ ഇതിനെ കുറിച്ച് വിശദമായിട്ട് ഞാൻ അങ്ങയിൽ നിന്ന് കേട്ട് കഴിഞ്ഞു. ഇനി അങ്ങയുടെ വർണ്ണിച്ചു തീർക്കാനാവാത്ത വൈഭവങ്ങളെ കുറിച്ച് ഞാൻ മനസ്സിലാക്കുകയും ചെയ്തു. അപ്പോ ഭഗവാന്റെ വൈഭവങ്ങളെ കുറിച്ചും മനസ്സിലാക്കി, പിന്നെ ജീവാത്മാക്കളുടെ ജനനത്തെയും മരണത്തെയും കുറിച്ചൊക്കെ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു എന്നാണ് ഇവിടെ ആര് പറയുന്നത്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അർജുനന്റെ വൈഭവങ്ങൾ എന്താ പറയാ, വ്യാമോഹങ്ങള്, സംശയങ്ങളൊക്കെ അർജുനന്റെ തീർന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ സന്തോഷ തികയോടെയാണ് ഇവിടെ അർജുനൻ ഭഗവാനെ കമലാക്ഷൻ സംബോധന ചെയ്യുന്നത്. കമലാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ കണ്ണുകള് താമരപ്പൂവിന്റെ ഇതളുകൾ പോലെ കാണപ്പെടുന്നതാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ സന്തോഷത്തോടെയാണ് ഭഗവാൻ ഇവിടെ കമലാക്ഷ എന്ന് അർജുനൻ സംബോധന ചെയ്യുന്നത്. താൻ സർവ്വവ്യാപിയാണെങ്കിലും എല്ലായിടത്തും തന്റെ വ്യക്തിപരമായ സാന്നിധ്യം ഇല്ലെന്നാണല്ലോ 9ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഭഗവാൻ സർവ്വവ്യാപിയാണ്, പക്ഷെ എങ്ങനെയാണ് പറഞ്ഞത്? വ്യക്തിപരമായിട്ട് തന്റെ സാന്നിധ്യം ഇല്ല എന്ന് 9ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. എല്ലാവിടും ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, പക്ഷെ വ്യക്തിപരമായിട്ട് ഭഗവാന്റെ സാന്നിധ്യം ഇല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഏവമേതത് യഥാതത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വര്യം പുരുഷോത്തമ. ഹേ പരമപുരുഷോത്തമ, പരമ്പൊരുളെ, അങ്ങു തന്നെ സ്വയം വിവരിച്ചതുപോലുള്ള അവിടത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, എന്താണ് പറയുന്നത്? ഹേ പരമ്പൊരുളെ, പരമപുരുഷോത്തമ എന്നാണ് ഭഗവാനെ സംബോധന ചെയ്യുന്നത്. അങ്ങ് സ്വയം വിവരിച്ചതുപോലെ അങ്ങയുടെ യഥാർത്ഥമായ സ്ഥിതിയില് ഞാൻ അങ്ങയുടെ മുന്നിൽ നിൽക്കുന്നുവെങ്കിലും, അപ്പൊ ഭഗവാന്റെ യഥാർത്ഥ സ്ഥിതി എന്ന് പറയുന്നത് ഏതാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ടുള്ള ഭഗവാന്റെ രൂപം. ആ രൂപത്തിന്റെ മുന്നിൽ, ഭഗവാന്റെ മുന്നില് അർജുനൻ നിൽക്കുന്നുണ്ടെങ്കിലും ഈ വിശ്വത്തിലെങ്ങും അങ്ങ് എങ്ങനെയാണ് ഉൾച്ചേർന്ന് നിൽക്കുന്നതെന്ന് അറിയാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ ആ രൂപം എനിക്ക് കാണണം എന്നാണ് ഇവിടെ ആരാഗ്രഹം പറയുന്നത്? അർജുനൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. അർജുനനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കൃഷ്ണന്റെ പ്രസ്താവനകളാൽ പ്രചോദിതനാണെങ്കിലും വരും കാലങ്ങളിൽ കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യനെന്ന നിലയിൽ മാത്രം കരുതിയേക്കാവുന്ന ജനങ്ങളിൽ വിശ്വാസം ഉളവാക്കാൻ വേണ്ടി അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം കാണണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത്, അർജുനനെ സംബന്ധിച്ച് എന്താ പറയുന്നത്? കൃഷ്ണന്റെ പ്രസ്താവനകള്, ആ ഭഗവാൻ പറയുന്നത് മുഴുവൻ അർജുനൻ എങ്ങനെയാണ്? അർജുനൻ അതിൽ പ്രചോദിതനാണ്, അർജുനൻ അതിൽ വിശ്വാസമാണ് ഭഗവാൻ പറയുന്ന കാര്യങ്ങള്. കാരണം നമുക്കറിയാം അർജുനന്റെ ഗുരുവാണ് ഭഗവാൻ. ആ ഗുരു പറയുന്നത് മുഴുവൻ ആര് വിശ്വസിക്കുന്നു? ശിഷ്യൻ വിശ്വസിക്കുന്നു. പക്ഷെ അർജുനൻ എന്താണ് ആഗ്രഹിക്കുന്നത് അവിടെ? വരും കാലങ്ങളിൽ ഭഗവാൻ ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ മാത്രം കരുതിയേക്കാവുന്ന ജനങ്ങളിലും കൂടി വിശ്വാസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ അർജുനൻ എന്താ ആഗ്രഹം പറയുന്നത്? ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. അപ്പൊ അർജുനന് വിശ്വാസം ഇല്ലാതല്ല, വരും കാലങ്ങളിലുള്ള ജനങ്ങൾക്ക് കൂടി വിശ്വാസം ഉണ്ടാക്കാനാണ് ഭഗവാന്റെ വിശ്വരൂപം കാണാൻ ആഗ്രഹം ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. ഭാവിയിൽ അവതാര പുരുഷൻ എന്ന് നടിക്കുന്ന ചിലരുണ്ടാവുമെന്നതിനാൽ ഒരു മാനദണ്ഡം എന്ന നിലയിലും ഇത് ഉപയുക്തമാവുമെന്ന് അർജുനൻ ചിന്തിച്ചിരിക്കണം. അല്ലാതെ തന്റെ വിശ്വാസത്തെ സ്ഥിരീകരിക്കാൻ അദ്ദേഹത്തിന് നിദർശനം ആവശ്യമായിരുന്നില്ല. അപ്പോ അത് മാത്രമല്ല, ഇനിയും എന്ത് വരാം? ഭാവിയിലും അവതാര പുരുഷന്മാരെന്ന് പറഞ്ഞ് ആരെങ്കിലും ഒക്കെ വരാം. അപ്പൊ അവരുടെ അടുത്തും എന്ത് വേണം? ഒരു മാനദണ്ഡം എന്ന നിലയിൽ അവരോട് ആവശ്യപ്പെടാം വിശ്വരൂപം കാണിച്ചു തരാനായിട്ട്. അപ്പൊ അതിനു കൂടിയിട്ട് വേണ്ടി ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി കൂടിയാണ് ഇവിടെ ഭഗവാനോട് അർജുനൻ എന്താ ആവശ്യപ്പെടുന്നത്? വിശ്വരൂപം കാണിച്ചു തരാനായിട്ട് ആവശ്യപ്പെടുന്നത്. അല്ലാതെ അർജുനന് വിശ്വാസം ഇല്ലാതെ അല്ല എന്നുള്ളത് എടുത്ത് പറയാണ്. ജനങ്ങൾക്ക് ഇതൊരു മുന്നറിയിപ്പാണ്. കൃഷ്ണനാണെന്ന് അവകാശപ്പെടുന്നവർ ആ വാദത്തെ യഥാർത്ഥത്തെ തെളിയിക്കാൻ ജനസമക്ഷം വിശ്വരൂപം നൽകാൻ സന്നദ്ധരാകണം എന്നാണ് ഇവിടെ പറയുന്നത്.
മന്യസേ യതി തച്ചക്യം മയാ ദ്രഷ്ടൂമിതി പ്രഭോ യോഗേശ്വര തതോ മേ ത്വം ദർശയാത്മാനമവ്യയം. പ്രഭോ, അങ്ങയുടെ വിശ്വരൂപം കാണുവാനുള്ള കരുത്ത് എനിക്കുണ്ടെന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ അല്ലയോ സർവയോഗേശ്വര, ദയവായി നിസീമമായ വിശ്വരൂപം എനിക്ക് കാണിച്ചു തരണമേ. അപ്പൊ അങ്ങയുടെ വിശ്വരൂപം കാണാനുള്ള കരുത്ത് എനിക്കുണ്ടെന്ന് അങ്ങ് കരുതുകയാണെങ്കിൽ, അപ്പൊ അങ്ങക്ക് തോന്നാണ് എനിക്ക് അങ്ങയുടെ ഈ വിശ്വരൂപം കാണാനുള്ള കരുത്തുണ്ട്, അതിനുള്ള യോഗ്യതയുണ്ട് എന്ന് തോന്നുവാണെങ്കിൽ, കരുതുവാണെങ്കിൽ അദ്ദേഹം അങ്ങ് എന്ത് ചെയ്തു തരണം? യോഗേശ്വര, ദയവായിട്ട് അങ്ങയുടെ ആ വിശ്വരൂപം എനിക്ക് കാണിച്ചു തരണേ എന്നാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്. ഭഗവാൻ അചിന്ത്യ പ്രഭാവശാലിയാണ് എന്തിനാണ് യോഗേശ്വരൻ എന്ന വാക്കുകൊണ്ട് ഇവിടെ സൂചിപ്പിക്കുന്നത്. സ്വതേ അപ്രമേയനാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഇഷ്ടമെങ്കിൽ കനിഞ്ഞ് സ്വയം വെളിപ്പെടുത്താനും, അതുകൊണ്ട് അർജുനൻ കൃഷ്ണനെ അഹേതുകമായ കനിവിനെ അപേക്ഷിക്കുകയാണ്, ആജ്ഞാപിക്കുക. അപ്പൊ അർജുനൻ ഭഗവാനോട് ഇവിടെ ആജ്ഞാപിക്കല്ല ചെയ്യുന്നത്, അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അർജുനൻ അതിനുള്ള യോഗ്യതയുണ്ടെന്ന് ഭഗവാന് തോന്നുന്നെങ്കിൽ, ഭഗവാൻ അങ്ങനെ കരുതുന്നെങ്കിൽ മാത്രം അർജുനൻ അത് കാണിച്ചു കൊടുക്കണേന്നാണ് അപേക്ഷിക്കുന്നത്. അർജുനൻ ആജ്ഞാപിക്കല്ല ഇവിടെ ചെയ്യുന്നത്. ശ്രീ ഭഗവാനുവാച പശ്യ മേ പാർത്ഥരൂപാണി ശതശോധാ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, എന്താണ് പറയണത്? ഭഗവാൻ അർജുനനോട് പറയാണ്, പല ആകൃതികളിലും പല വർണ്ണങ്ങളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങള് നീ കണ്ടുകൊള്ളാനായിട്ട് ഭഗവാൻ അർജുനനോട് പറയാണ്. അപ്പൊ ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. ഭഗവാന്റെ വിശ്വരൂപവും അങ്ങനെ തന്നെയാണ്. ഭഗവാന്റെ മറ്റു രൂപങ്ങൾ സദാ പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നു, എന്നാൽ വിശ്വരൂപം അങ്ങനെയല്ല. അപ്പൊ ഭൗതിക പ്രകൃതി എന്താ സംഭവിക്കുന്നത്? അതിന് ശാശ്വതമായിട്ടുള്ള നിലനിൽപ്പില്ല, അത് വരുന്നു പോകുന്നു. അതേപോലെ തന്നെയാണ് എന്ത് ഭഗവാന്റെ വിശ്വരൂപം, അതിനും എന്തില്ല, സ്ഥിരമായിട്ടുള്ള നിലനിൽപ്പില്ല. മറ്റുള്ള ഭഗവാന്റെ അവതാരങ്ങൾ അല്ലെങ്കിൽ രൂപങ്ങളെല്ലാം പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. പരവ്യോമം എന്ന് വെച്ചാൽ വൈകുണ്ഠ ലോകങ്ങൾ, വൈകുണ്ഠ ലോകത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. പക്ഷെ ഭഗവാന്റെ വിശ്വരൂപം അങ്ങനെയല്ല എന്നുള്ളത് ഇവിടെ എടുത്ത് പറയാണ്. പശ്യാദിത്യാൻ വസൂൻ രുദ്രാൻ അശ്വിനൗ മരുതസ്തഥാ ബഹൂന്യാ ദൃഷ്ടപൂർവാണി പശ്യാശ്ചാരണി ഭാരത. ഭാരതശ്രേഷ്ഠ, ഇതാ ആദിത്യർ, വസുക്കൾ, രുദ്രന്മാർ, അശ്വിനി ദേവന്മാർ, മരുത്തുക്കൾ, ദേവതമാർ തുടങ്ങി ഇതിനു മുമ്പ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത അത്യാശ്ചര്യങ്ങൾ പലതും ദർശിച്ചുകൊള്ളൂ. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, എന്താണ് പലരും ഇതിനു മുന്നേ കണ്ടിട്ടില്ലാത്ത വിശ്വരൂപം കണ്ടിട്ടില്ലാത്ത ആശ്ചര്യങ്ങള് പലതും നീ ദർശിച്ചു കൊള്ളാനാ പറയണത്. പേരെടുത്ത് പറയുന്നില്ല, ആദിത്യന്മാർക്കോ വസുക്കൾക്കോ രുദ്രന്മാർക്കോ അശ്വിനി ദേവന്മാർക്ക് മരുത്തുക്കള് ദേവതമാര്, ഈ പറഞ്ഞവരാരും ഇതിനു മുൻപ് കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതുമായിട്ടുള്ള അത്യാശ്ചര്യങ്ങള് പലതും ദർശിച്ചു കൊള്ളാനാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ പറയുന്നത്. ഇഹൈകസ്തം ജഗത് കൃഷ്ണം പാശ്ചാത്യ സചരാചരം മമ ദേഹേ ഗുഡാകേശ യച്ഛാന്യദ്രഷ്ടുമിച്ഛസി. അല്ലയോ അർജുന, നീ കാണാൻ ഇച്ഛിക്കുന്നത് എന്തും ഇപ്പോൾ തന്നെ എന്റെ ശരീരത്തിൽ കണ്ടുകൊള്ളൂ. നീ ഇപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, മേലിൽ കാണാൻ ആഗ്രഹിച്ചേക്കാവുന്നത് പോലും സർവചരാചരങ്ങളും ഇവിടെ ഒത്തിണങ്ങിയിരിക്കുന്നു. അപ്പൊ അർജുനനോട് പറയാണ്, നീ എന്തൊക്കെയാണോ കാണാൻ ആഗ്രഹിക്കുന്നത് അത് മുഴുവൻ നിനക്ക് എവിടെ കാണാൻ സാധിക്കും? ഇപ്പോ നിനക്കിപ്പോ എന്റെ ശരീരത്തിൽ കാണാനായിട്ട് സാധിക്കും. പിന്നെ മാത്രമല്ല, നീ കാണാൻ ആഗ്രഹിച്ചേക്കാവുന്നത് പോലും അതുപോലും നിനക്ക് എന്ത് സാധിക്കും? ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ സർവചരാചരങ്ങളും ഇവിടെ എന്നിൽ ഒത്തിണങ്ങിയിരിക്കുന്നത് നിനക്ക് കാണാൻ സാധിക്കും എന്നാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ പറയുന്നത്. പക്ഷെ എന്താണ് ഭഗവാൻ പറയുന്നത്? നതു മാം ശക്യസ്യ ദ്രഷ്ടും മാനേനൈവാസ ചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യ മേ യോഗമൈശ്വര്യം. പക്ഷെ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു, എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. അപ്പോ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ഒരിക്കലും ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ എന്ത് തരാം? ദിവ്യ ചക്ഷുസ് നൽകാം. അപ്പൊ നിനക്ക് എന്ത് സാധിക്കും? എന്റെ വിഭൂതികളെ യഥേഷ്ടം കാണാനായിട്ട് നിനക്ക് സാധിക്കും. അപ്പൊ ഈ നേത്രങ്ങൾ കൊണ്ട്, നിന്റെ നേത്രങ്ങൾ കൊണ്ട്, നിന്റെ ഈ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് നിനക്ക് എന്നെ കാണാൻ സാധിക്കാത്തത് കൊണ്ട് നിനക്ക് ഞാൻ എന്ത് നൽകാണ്? ദിവ്യചക്ഷുസ് നൽകാണ്. അപ്പൊ അതുകൊണ്ട് നിനക്ക് എന്റെ വിഭൂതികളെ യഥേഷ്ടം, ഇഷ്ടം പോലെ തന്നെ കാണാനായിട്ട് സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇതിനു മുന്നേ വേറെ ആർക്കാണ് ദിവ്യചക്ഷുസ് കിട്ടിയിട്ടുള്ളത്?
സഞ്ജയന് സഞ്ജയൻ ആര് കൊടുത്തു? വ്യാസമഹർഷിയും സഞ്ജയനും തമ്മിലുള്ള ബന്ധം എന്താണ്? ഗുരുവാണ് അല്ലെ? ഗുരു ശിഷ്യനാണ് വ്യാസമഹർഷി. സഞ്ജയന്റെ ഗുരുവാണ്. അപ്പൊ അവിടെ ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ടാണ് എന്ത് സാധിക്കുന്നത്? സഞ്ജയന് ഇതൊക്കെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഭഗവാനും അർജുനനും തമ്മിലുള്ള ബന്ധം എന്താണ്? ഗുരു ശിഷ്യ ബന്ധം. സഹോദരൻ സഖാവൊക്കെയാണ്. പക്ഷെ ഇപ്പൊ മാറിപ്പോയി. ഇപ്പൊ ഗുരു ശിഷ്യ ബന്ധം. ഗുരു ശിഷ്യനായപ്പോഴാണ്, ഗുരുവും ശിഷ്യനായപ്പോഴാണ് ഈ അറിവ് പകർന്നു കൊടുക്കാൻ തുടങ്ങിയത്. എന്താ പറയാ, സഖാവാണ് പക്ഷെ ഗുരുവും ശിഷ്യനും. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്ന എന്താണ്? ഒരു ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നത്. ഗുരുവിന്റെ കാരുണ്യം ഇല്ലാതെ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമുക്ക് ഒരിക്കലും സാധിക്കില്ല എന്നുള്ളതും കൂടി നമുക്ക് അവിടെ മനസ്സിലാക്കി തരാണ്. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം തന്നെ ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം. താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല, യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. ശിഷ്യ പരമ്പരയുടെ ആദ്യ കണ്ണിയായതുകൊണ്ട് അർജുനന് ഈ ഉറപ്പ് നൽകേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ അർജുനൻ ഈ പറഞ്ഞതെല്ലാം തന്നെ എന്തിനാണ് ഇതൊക്കെ പറഞ്ഞത്? ഭഗവാന്റെ പ്രസ്താവനകളെ സാധൂകരിക്കാൻ വേണ്ടിയിട്ട്. നേരത്തെ പറഞ്ഞ പോലെ ഭാവിയില് ഉള്ള ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും വേണം. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ് ഞാനെന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ല, സൈദ്ധാന്തികമായിട്ടോ ദാർശനികമായിട്ടോ പറഞ്ഞതല്ല, യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി കൂടിയാണ് അർജുനൻ എന്താ ആവശ്യപ്പെടുന്നത്? ഈ വിശ്വരൂപം കാണിക്കാനായിട്ട് ആവശ്യപ്പെടുന്നത്. ഇനി അർജുനൻ കണ്ട വിശ്വരൂപത്തെ വിവരിക്കുന്നത്, വർണ്ണിക്കുന്നത് ആരാണ്? സഞ്ജയനാണ് വർണ്ണിക്കുന്നത്. ഇപ്പൊ തുടങ്ങുന്നത് 9 മുതൽ 31 വരെയുള്ളൊരു ശ്ലോകത്തില് സഞ്ജയന്റെ വിശ്വരൂപത്തെ കുറിച്ചുള്ള വിവരണമാണ് അടുത്ത ഭാഗത്ത് പറയുന്നത്. സഞ്ജയ ഉവാച ഏവ മുക്തേ തതോ രാജൻ മഹായോഗേശ്വരോ ഹരിഃ ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വര്യം. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ഇങ്ങനെ പറഞ്ഞിട്ട് യോഗേശ്വരനായ കൃഷ്ണ ഭഗവാൻ തന്റെ ദിവ്യമായ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി. അപ്പൊ അർജുനന് ഭഗവാൻ ദിവ്യചക്ഷുസ് കൊടുത്തു. അതിനുശേഷം ഭഗവാൻ അർജുനനോട് വിശ്വരൂപം കണ്ടുകൊള്ളാനായിട്ട് പറയാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ട് യോഗേശ്വരനായ ഭഗവാൻ കൃഷ്ണൻ തന്റെ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി എന്ന് സഞ്ജയൻ രാജാവിനോട് പറയാണ്. അതായത് സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ആ വിശ്വരൂപത്തെ കുറിച്ചാണ് ഇനി പറയുന്നത്. അനേക വക്ത നയനം അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകാദ്യതായുധം ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരിക്കുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അപ്പൊ ഭഗവാന്റെ ആ വിശ്വരൂപം, അർജുനൻ കണ്ട ആ വിശ്വരൂപത്തെ കുറിച്ച് സഞ്ജയൻ പറയുന്നതാണ്. എന്താണ്? ആ വിശ്വരൂപത്തില് എണ്ണമറ്റ മുഖങ്ങള്, കണ്ണുകള്, എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങള് അർജുനൻ കണ്ടു എന്നാണ് സഞ്ജയൻ പറയുന്നത്. മാത്രമല്ല അനേകം ദിവ്യ ആഭരണങ്ങളാൽ അലങ്കൃതമായിരുന്നു ആ രൂപം. അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. ദിവ്യങ്ങളായിട്ടുള്ള ഗന്ധദ്രവ്യങ്ങള് ശരീരത്തിൽ പൂശിയിട്ടുണ്ട്. അത്ഭുതാവഹവും തേജോമയവും അതേപോലെ തന്നെ അമേയവും സർവവ്യാപ്തവുമായിരുന്നു എന്ത്? ഭഗവാന്റെ ആ വിശ്വരൂപം എന്ന് ഇവിടെ സഞ്ജയൻ പറയാണ്. എന്നിട്ട് അടുത്ത ശ്ലോകത്തില് ആ വിശ്വരൂപത്തെ കുറിച്ച് ആർക്കാ പറഞ്ഞു കൊടുക്കുന്നത്? ഇപ്പോ ധൃതരാഷ്ട്രക്കാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ധൃതരാഷ്ട്രം എങ്ങനെയാണ്? അന്ധനാണ്. അപ്പൊ ആ ധൃതരാഷ്ട്രം പറഞ്ഞു ഫലിപ്പിക്കാൻ ആർക്ക് സാധിക്കുന്നില്ല? സഞ്ജയന് സാധിക്കുന്നില്ല. അപ്പൊ സഞ്ജയൻ അത് എന്തിനോട് ഉപമിച്ചുകൊണ്ടാണ് പറയുന്നത് ദിവി സൂര്യ സഹസ്രസ്യ ഭവത്യൂകാപതിഥിത യതി ഭാ സദൃശി സ്യാത്
ഭാസസ്തസ്യ മഹാത്മനഃ. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. അപ്പൊ ആ പ്രഭാപൂരം, ആ വിശ്വരൂപത്തിന്റെ പ്രഭാപൂരം എത്രത്തോളം ഉണ്ടെന്നുള്ളത് സഞ്ജയന് പറഞ്ഞ് ഫലിപ്പിക്കാൻ സാധിക്കുന്നില്ല, സഞ്ജയൻ ആ കാണുന്ന വിശ്വരൂപത്തിന്റെ പ്രഭാപൂരത്തെ. അപ്പൊ അദ്ദേഹം ധൃതരാഷ്ട്രക്ക് മനസ്സിലാവാൻ വേണ്ടി പറയാണ്, 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന പ്രകാശത്തോട് തുല്യമാണെന്ന്. അതായത് ഒരു സൂര്യൻ ഉദിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രകാശം തന്നെ നമുക്കറിയാം. അപ്പൊ അങ്ങനത്തെ 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ പ്രകാശത്തോട് തുല്യമാണ് എന്ത്, ഈ വിശ്വരൂപം. ഈ വിശ്വരൂപത്തിന്റെ പ്രഭാപൂരം എന്ന് സഞ്ജയൻ ആർക്ക് പറഞ്ഞു കൊടുക്കാണ്? ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കാണ്. തത്രൈകസ്തം ജഗത് കൃഷ്ണം പ്രവിഭക്തമനേകഥ അപശ്യാദേവ ദേവസ്യ ശരീരേ പാണ്ഡവസ്തഥാ. വിശ്വാത്മകമായ ഭഗവത് രൂപത്തിൽ അപരിമേയമായ പ്രപഞ്ചത്തിന്റെ നാനാ വിഭാഗങ്ങളും ഒരേ സമയം അർജുനന് കാണാൻ സാധിച്ചു. അപ്പൊ അർജുനൻ ഈ വിശ്വരൂപം കാണുന്നത് എവിടെ ഇരുന്നിട്ടാണ്? രഥത്തിൽ ഇരുന്നു കൊണ്ടാണ് അർജുനൻ ഇതെല്ലാം കാണുന്നത്. അപ്പോ ഈ വിശ്വരൂപത്തില്, വിശ്വാത്മകമായിട്ടുള്ള അർജുനൻ ഭഗവാന്റെ ഈ രൂപത്തില് അപരിമേയമായ പ്രപഞ്ചത്തിന്റെ നാനാ വിഭാഗങ്ങളും, ആ പ്രപഞ്ചത്തിന്റെ എല്ലാ വിഭാഗങ്ങളും ഒരേ സമയം തന്നെ ആർക്ക് കാണാൻ സാധിക്കാണ്? അർജുനന് കാണാൻ സാധിക്കാണ്. തത്ര എന്ന വാക്ക് സാരവത്താണ് ഇവിടെ. അർജുനനും കൃഷ്ണനും തേരിലിരിക്കെയാണ് അർജുനന് വിശ്വരൂപ ദർശനം ഉണ്ടായത്. അപ്പൊ അർജുനനും ഈ വിശ്വരൂപം കാണുന്നത് എവിടെ ഇരുന്നുകൊണ്ടാണ്? രഥത്തിൽ ഇരുന്നു കൊണ്ടാണ്. അപ്പൊ ഇവിടെ തത്ര എന്ന് പറയുന്നത് എന്താണ്? അർജുനൻ മാത്രമാണ് ഇവിടെ ഈ വിശ്വരൂപം കാണുന്നത്. അർജുനന് മാത്രമാണ് ഭഗവാൻ ദിവ്യദൃഷ്ടി നൽകിയിട്ടുള്ളത്. ആ യുദ്ധരംഗത്തിലുള്ള മറ്റാർക്കും എന്ത് കാണുന്നില്ല? ഭഗവാന്റെ ഈ വിശ്വരൂപം കാണുന്നില്ല. അപ്പൊ അർജുനൻ മാത്രമാണ് ഇത് ഇവിടെ യുദ്ധരംഗത്തില് അർജുനൻ മാത്രമാണ് അത് കാണുന്നത്. തതസ വിസ്മയാവിഷ്ടോ ഹൃഷ്ടരോമാ ധനഞ്ജയഃ പ്രണമ്യ ശിരസാ ദേവം കൃതാഞ്ജലിരഭാഷത. പിന്നെ അർജുനൻ പരിഭ്രാന്തനായി വിസ്മയാധീനനായി രോമാഞ്ചം പൂണ്ട് കൃഷ്ണന്റെ മുന്നിൽ ശിരസ് കുനിച്ച് തൊഴുതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ ആ വിശ്വരൂപം കണ്ടിട്ട് അർജുനന് എന്താ സംഭവിച്ചത്? പരിഭ്രാന്തനായിട്ട്, വിസ്മയാധീതനായിട്ട്, രോമാഞ്ചം പൂണ്ടുകൊണ്ട് ഭഗവാന്റെ മുന്നില് ശിരസ് കുനിച്ചുകൊണ്ട് തൊഴുകൈയോടുകൂടി ആര് പറയാണ്? അർജുനൻ പറയാണ്. ദിവ്യ ദർശനം ഉണ്ടായപ്പോൾ തന്നെ അർജുനന് കൃഷ്ണനോടുള്ള ബന്ധത്തിൽ വലിയൊരു മാറ്റം വന്നു. അപ്പൊ ഭഗവാന്റെ ആ വിശ്വരൂപം കണ്ടപ്പോ തന്നെ അർജുനന് ഭഗവാനോടുള്ള ബന്ധത്തില് വലിയൊരു മാറ്റം വന്നു. 10ാമത്തെ അധ്യായത്തില് നമ്മൾ പറഞ്ഞു അല്ലെ, എന്താണ് പറഞ്ഞ? പരം ബ്രഹ്മം, പരം ധാമം, പവിത്രം, പരമം ഭവാൻ. ഭഗവാനെ കുറിച്ച് കേട്ടപ്പോ അർജുനൻ അങ്ങനെയാണ് ഭഗവാനെ പറഞ്ഞത്. അതായത് ആ ചതുശ്ലോകി ഭഗവത്ഗീതയില് ഭഗവാനെ കുറിച്ച് ആ 4 ശ്ലോകങ്ങൾ പറഞ്ഞത് കേട്ടപ്പോ പിന്നെ അർജുനൻ ഭഗവാനെ കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? പരം ബ്രഹ്മം, പരം ധാമം, പവിത്രം, പരമം ഭവാൻ എന്നാ പറയുന്നത് ഭഗവാനെ കുറിച്ച് കേട്ടപ്പോ. അതേപോലെ തന്നെ ഇവിടെ ഭഗവാന്റെ വിശ്വരൂപം കണ്ടപ്പോ അർജുനന് ഭഗവാനോടുള്ള ബന്ധത്തില് വലിയൊരു മാറ്റമാണ് ഉണ്ടാകുന്നത്. അവർ തമ്മില് മുമ്പുണ്ടായിരുന്ന ആ സുഹൃത്ത് ഭാവമാണ് ആദ്യം ഉണ്ടായിരുന്നത്. ഇപ്പോഴാണെങ്കിലോ അർജുനൻ കൃഷ്ണന് മുന്നില് ആദരപൂർവ്വം തലകുനിക്കുകയും കൈകൂപ്പി വന്ദിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വിശ്വസ്വരൂപിയായി വാഴ്ത്തുകയാണ് അദ്ദേഹം. ഈ ബന്ധം സൗഹൃദത്തിൻ്റെതല്ല, ആശ്ചര്യ ആദരങ്ങളോടെയാണ്. അപ്പൊ ഇവിടെ വിശ്വസ്വരൂപനായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഭഗവാനെ അർജുനൻ കാണുന്നത്. അപ്പൊ അതെങ്ങനെയാ പറയുന്നത്? സൗഹൃദത്തിൻ്റെതായിട്ടുള്ള ഒരു ബന്ധമായിട്ടല്ല, ആശ്ചര്യത്തോടുള്ള ആദരവാണ് ഇവിടെ ആരോട് പ്രകടിപ്പിക്കുന്നത്? ഭഗവാനോട് അർജുനൻ പ്രകടിപ്പിക്കുന്നത്. അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ സർവാനുരഗാംശ ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ നിന്ന് അരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പങ്ങൾ എന്നിവയെയും ഞാൻ കാണുന്നു. അപ്പോ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, അങ്ങയുടെ ശരീരത്തില് എല്ലാ ദേവന്മാരെയും, സകല ദേവന്മാരെയും എനിക്ക് കാണാൻ സാധിക്കാണ്, സകല ജീവജാലങ്ങളെയും എനിക്ക് കാണാൻ സാധിക്കാണ്. പിന്നെ താമരപ്പൂവിൽ ഇരിക്കുന്ന ബ്രഹ്മാവിനെ കാണുന്നു, ശിവനെ കാണുന്നു, ഋഷികളെ കാണുന്നു, ദിവ്യ സർപ്പങ്ങളൊക്കെ ആർക്ക് കാണാൻ സാധിക്കാണ്? അർജുനന് കാണാൻ സാധിക്കാണ്. ബഹൂദരവക്തനേത്രം പശ്യാമി തം സർവതോനന്തരൂപം നാന്തം ന മധ്യം ന പുനസ്തവാദീം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അല്ലയോ ജഗന്നാഥ, വിശ്വരൂപ. ഭഗവാനെ വിളിക്കുന്ന എന്താണ്? വിശ്വരൂപ എന്നാണ് ഇപ്പൊ
അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്ത്യമോ കാണുന്നില്ല. അപ്പൊ ഭഗവാൻ പറയുന്നത്, ഭഗവാന്റെ വിശ്വരൂപത്തില് എങ്ങനെ പറഞ്ഞത്, അങ്ങയുടെ ശരീരത്തില് എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളൊക്കെ ഉരുത്തിരിഞ്ഞു വരുന്നതായിട്ടാണ് അർജുനൻ കാണുന്നത്. ഇതിനാണെങ്കിലോ ഒരു അവസാനവും കാണുന്നില്ല, ആദ്യോ മധ്യോ അവസാനം ഒന്നും ഇതിന് കാണുന്നില്ല. ആ ശരീരത്തിന് നോക്കുമ്പോൾ എല്ലാ സ്ഥലങ്ങളിലും എന്ത് വരാണ്, എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളൊക്കെ ഇങ്ങനെ ഉരുത്തിരിഞ്ഞു വരുന്നതായിട്ടാണ് അർജുനന് കാണാനായിട്ട് സാധിക്കുന്നത്. കിരീടിനം ഗദിനം ചക്രിണം ച തേജോ രാശിം സർവതോ ദീപ്തിമന്തം പശ്യാമി ത്വം ദുർനിരീക്ഷ്യം സമന്ത ദീപ്താനലർക്കാദിത്യ അപ്രമേയം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അപ്പൊ ഭഗവാനോട് അർജുനൻ എന്താ പറയുന്നത്, ആളിക്കത്തുന്ന അഗ്നി മധ്യാഹ്ന സൂര്യന്റെ പ്രകാശം പോലെ. നമുക്കറിയാം ഉച്ചയ്ക്കുള്ള സൂര്യന്റെ പ്രകാശം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര കണ്ണിലേക്ക് പ്രകാശം അടിക്കുമ്പോൾ നമുക്ക് നോക്കാൻ സാധിക്കില്ല, കണ്ണഞ്ചിപ്പിക്കുന്ന പോലത്തെ പ്രകാശമാണ്. അതേപോലെ തന്നെയാണ് ആളിക്കത്തുന്ന അഗ്നി. അപ്പൊ ഈ ആളിക്കത്തുന്ന അഗ്നി മധ്യാഹ്ന സൂര്യന്റെ പ്രകാശം പോലെ ചൂഴെ പരക്കുന്നത്, അപ്പൊ കണ്ണഞ്ചിപ്പിക്കുന്നതാണ്. നമുക്കത് നോക്കാൻ സാധിക്കില്ല, ദുർദൃശ്യമായിട്ടാണ് പറയുന്നത്, നമുക്കത് നോക്കാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെയാണ് എന്ത്, അങ്ങയുടെ ആ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായിട്ടുള്ള ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. പക്ഷെ അങ്ങനെയാണെങ്കിലും ദുർദൃശ്യമാണെങ്കിലും അങ്ങയുടെ ഈ രൂപം എനിക്ക് എല്ലായിടവും കാണാനായിട്ട് സാധിക്കുന്നു എന്നാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്. ഇനി അർജുനൻ വിശ്വരൂപത്തിന്റെ തന്റെ സാക്ഷാത്കാരങ്ങൾ വെളിപ്പെടുത്താണ്. അപ്പൊ ഇനി എന്താ പറയുന്നത്, ഭഗവാനെ കുറിച്ച് അർജുനൻ പറയുന്നത്, ത്വമക്ഷരം പരമം വേദതവ്യം ത്വമസ്യ വിശ്വസ്യ പരം നിധാനം ത്വമവ്യയ ശാശ്വത ധർമ്മകോപ്ത സനാതനസ്ത്വം പുരുഷോ മതോ മേ. ആദിമമായ പരമലക്ഷ്യം അങ്ങാണ്, ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമ സ്ഥാനവും അങ്ങ് തന്നെയാണ്. അവ്യയനും പുരാതനും ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായ ചിത് പുരുഷൻ അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അർജുനൻ പറയാണ്, എല്ലാവരുടെ പരമലക്ഷ്യം ആരാണ്, ഭഗവാനാണ്. ആദിമമായിട്ടുള്ള പരമലക്ഷ്യം ഭഗവാനാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമ സ്ഥാനം, എല്ലാവരുടെയും ആശ്രയം, പരമമായിട്ടുള്ള ആശ്രയം, അവസാനത്തെ വിശ്രമസ്ഥാനം ആര് തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്. അവ്യയനായിട്ടുള്ളതും പുരാതനായിട്ടുള്ളതും ശാശ്വതമായ ധർമ്മത്തിന്റെ സംരക്ഷകനും ചിത് പുരുഷൻ ആരാണ്, സംരക്ഷകനുമായിട്ടുള്ള ചിത് പുരുഷനും ആര് തന്നെയാണ്, എല്ലാം ഭഗവാൻ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് അർജുനൻ പറയുന്നത്. അനാദിമധ്യാന്തമനന്ത വീര്യം അനന്ത ബാഹും ശശിസൂര്യ നേത്രം പശ്യാമി ത്വാം ദീപ്ത ഹുദാശവക്തം സ്വതേജസ വിശ്വമിതം തബന്തം. അവിടേക്ക് തുടക്കമോ മധ്യമോ അവസാനമോ ഒന്നുമില്ല, അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അപ്പൊ ഭഗവാനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഭഗവാൻ എന്തില്ല, തുടക്കവും അവസാനവും മധ്യമൊന്നും ഭഗവാൻ ഇല്ല. നമുക്ക് എന്താണ്, അമേയമായിട്ടുള്ള, നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല, നമുക്ക് ചിന്തിക്കുന്നതിന്റെ, നമുക്ക് വർണ്ണിക്കുന്നതിന്റെ അപ്പുറത്താണ് എന്ത്, ഭഗവാന്റെ പ്രഭാവങ്ങള്. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങേക്കുണ്ട്. ഭഗവാന് കുറെ കൈകളുണ്ട്. ഭഗവാന്റെ കണ്ണുകൾ എന്ന് പറയുന്നത് ആരാണ്, സൂര്യചന്ദ്രന്മാരാണ് ഭഗവാന്റെ കണ്ണുകൾ എന്ന് പറയുന്നു. വായിൽ നിന്ന് തീ പാടുന്നു, അങ്ങയുടെ തേജസ്സാൽ ലോകമെമ്പാടും ജ്വലിക്കുന്നതായിട്ടും എനിക്ക് കാണാൻ സാധിക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ വായിൽ നിന്ന് തീ പാളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ ആ തേജസ് കൊണ്ട് ലോകമെമ്പാടും ജ്വലിക്കുന്നതായിട്ടാണ് ആർക്ക് അനുഭവപ്പെടുന്നത്, അർജുനന് അനുഭവപ്പെടുന്നത്. കൃഷ്ണന്റെ വൈഭവത്തെ പറ്റി എത്ര വണ്ണം ആവർത്തിക്കുന്നതും സാഹിത്യപരമായി ഒരു ദൗർബല്യമല്ല എന്നാണ് ശാസ്ത്രമതം. അപ്പൊ സംഭ്രാന്തിയിലും ആശ്ചര്യത്തിലും വികാരാവേശത്തിലും ഒരിക്കൽ പറഞ്ഞത് തന്നെ വീണ്ടും പറയുന്നത് തെറ്റില്ല. അപ്പൊ അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം കണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് പറയുന്നത് ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ വൈഭവങ്ങളെ കുറിച്ച്, ഐശ്വര്യങ്ങളെ കുറിച്ചൊക്കെ എത്ര വണ്ണം ആവർത്തിക്കുന്നതും എത്ര വട്ടം ആവർത്തിക്കുന്നതും ഒരു ദൗർബല്യം എന്നാ പറയണത്, ദൗർബല്യമല്ല എന്ന് പറയണത്. അത് എത്ര പറയുന്നത് ഒരിക്കലും തെറ്റല്ല എന്ന് എടുത്ത് പറയാണ്. സംഭ്രാന്തി കൊണ്ടും ആശ്ചര്യം കൊണ്ടും വികാരാവേശം കൊണ്ടും ഒരിക്കൽ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറയുന്നത് ഒരിക്കലും തെറ്റല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ വൈഭവങ്ങളെ കുറിച്ച് എത്ര വട്ടം ആവർത്തിക്കുന്ന ഒരിക്കലും ദൗർബല്യമല്ല എന്ന് ശാസ്ത്രത്തിൽ പറയുന്നതാണ്.
ഇനി കാലരൂപത്തെ കുറിച്ചുള്ള അർജുനന്റെ വിവരണം. അപ്പൊ അർജുനൻ എപ്പോഴും ഭഗവാന്റെ ആ വിശ്വരൂപം കണ്ട് വളരെയധികം സന്തോഷത്തില് ഭഗവാനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് അർജുനൻ. ദ്യാവ്യാ പൃഥിവ്യോര അധമന്തരം ഹി വ്യാപ്തം ത്വയൈകേന ദിശശ്ച സർവഃ ദൃഷ്ടാത്ഭുതം രൂപമുഗ്രം തവേദം ലോകത്രയം പ്രവിധിതം മഹാത്മാൻ. അങ്ങ് ഏകനാണെങ്കിൽ കൂടി ഭൂമി ആകാശങ്ങളും സർവ്വദിക്മുഖങ്ങളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. സർവോത്തമ, ആശ്ചര്യകരവും ഭയാവഹവുമായി രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും സംഭ്രാന്തി കൊള്ളുന്നു. അപ്പൊ പറയുന്നത് അങ്ങ് ഏകനാണെങ്കിൽ കൂടി ഇവിടെ എന്താണ്, ഭൂമി ആകാശങ്ങളും സർവ്വദിക്മുഖങ്ങളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ അങ്ങ് ഏകനാണെങ്കിലും ഭൂമിയും ആകാശവും സർവ്വദിക്മുഖങ്ങളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ സർവോത്തമ, ആശ്ചര്യകരവും ഭയാവഹവുമായിട്ടുള്ള ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളിലും എന്ത് വരാണ്, സംഭ്രാന്തി കൊള്ളാണ്. അപ്പൊ നമുക്കിവിടെ മനസ്സിലാക്കാം, അർജുനൻ മാത്രമല്ല ഈ വിശ്വരൂപം കാണുന്നത്, 3 ലോകങ്ങളിലുള്ളവരും എന്ത് കാണുന്നുണ്ട്, ഭഗവാന്റെ വിശ്വരൂപം കാണുന്നുണ്ട്. കാരണം അവർക്കും സംഭ്രാന്തി കൊള്ളുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ ദ്യാവ്യാ പൃഥിവ്യോ എന്ന് വെച്ചാല് സ്വർഗ ഭൂലോകങ്ങൾക്കിടയിലുള്ള ആകാശം. അപ്പൊ 5ാമത്തെ ലോകാണ് എന്ത്, സ്വർഗലോകം, ദേവന്മാരുടെ ലോകം. 7ാമത്തെ ലോകാണ് എന്ത്, ഭൂലോകം. അപ്പൊ അതിന്റെ ഇടയിലുള്ള ലോകം ഏതാണ്, ഭൂലോകം, ഭുവർലോകം അല്ലെ, ഭൂലോകം, ഭൂമി, ഭുവർലോകം. അപ്പൊ ഈ 3 ലോകങ്ങളിലും എന്ത് കാണുന്നുണ്ട്, സ്വർഗലോകങ്ങൾക്കിടയിലുള്ള ആകാശം. ഈ 3 ലോകങ്ങളിലും ഇത് കാണുന്നുണ്ട്. ലോകത്രയം എന്നീ വാക്കുകൾ ശ്രദ്ധേയങ്ങളാണ്. അർജുനൻ മാത്രമല്ല ഭഗവാന്റെ വിശ്വരൂപം കണ്ടത്, മറ്റ് ഗ്രഹവ്യൂഹങ്ങളിലുള്ളവർക്കും കാണുകയുണ്ടായെന്നുള്ളതും കൂടെ സ്പഷ്ടമാകാണ്. അപ്പൊ അർജുനന്റെ വിശ്വരൂപ ദർശനം ഒരു സ്വപ്നമായിരുന്നില്ല. കൃഷ്ണന്റെ കരുണ മൂലം ദിവ്യദൃഷ്ടി സിദ്ധിച്ചവർക്കെല്ലാം എന്ത് സാധിക്കുന്നുണ്ട്, ആ യുദ്ധരംഗത്തിൽ ഭഗവാൻ കാണിച്ച ആ വിശ്വരൂപം കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ വിശ്വരൂപം അർജുനൻ മാത്രമല്ല കാണുന്നത്, ഈ പറഞ്ഞ സ്വർഗ ഭൂലോകങ്ങൾക്കിടയിലുള്ള ആകാശം, അതായത് ലോകത്രയം എന്നീ പറഞ്ഞത് ദ്യാവാ പൃഥിവ്യോ എന്നാണ് ഇവിടെ പറയുന്നത്. സ്വർഗ ഭൂലോകങ്ങൾക്കിടയിലുള്ള ആകാശം എന്ന് പറയുന്നത് ഈ 3 ലോകങ്ങളിലും എന്ത് കാണുന്നുണ്ട്, ഭഗവാന്റെ ഈ വിശ്വരൂപത്തെ കാണുന്നുണ്ട് എന്ന് നമുക്കിവിടെ പറഞ്ഞു തരാണ്. അമീഹി ത്വാം സുരസംഘാ വിശന്തി കേചിത് ഭീതാ പ്രാഞ്ചലയോ ഗൃണന്തി സ്വസ്തിത്യുക്ത മഹർഷി സിദ്ധ സംഘ സ്തുവന്തി താം സ്തുതിഭി പുഷ്കലാഭി. ദേവഗണങ്ങളെല്ലാം ശരണം പ്രാപിച്ച് അങ്ങയിൽ ഉൾപോകുന്നു. അപ്പൊ ദേവഗണങ്ങളൊക്കെ എന്ത് ചെയ്യാണ്, ഭഗവാനില് ശരണം പ്രാപിച്ച് ഭഗവാനിലേക്ക് ഉൾപോകാണ്. അവരിൽ ചിലർ വല്ലാത്ത ഭയപ്പെട്ട് കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുന്നു. മഹർഷിമാരും സിദ്ധരും ലോകത്തിന് എല്ലാവിധ ശാന്തിയും ഭവിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് അങ്ങയെ വൈദിക സൂക്തങ്ങളാൽ സ്തുതിക്കുന്നു. അപ്പോ ദേവഗണങ്ങളൊക്കെ ഭഗവാനിൽ ശരണം പ്രാപിച്ച് ഭഗവാനിൽ ഉൾപോകാണ് ചെയ്യുന്നത്. പിന്നെ അതിൽ ചിലവരെന്ത് ചെയ്യാണ്, ഭയപ്പെട്ട് കൂപ്പുകൈകളോട് കൂടി ഭഗവാനെ പ്രാർത്ഥിക്കുന്നുണ്ട്. മഹർഷിമാരും സിദ്ധരും ലോകത്തിന് എല്ലാവിധം ശാന്തിയും ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങയെ വൈദിക സൂക്തങ്ങൾ കൊണ്ട് സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ മഹർഷിമാര് സിദ്ധന്മാരൊക്കെ ഭഗവാനെ സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. ദേവഗണങ്ങള് ഭഗവാനിലേക്ക് ഉൾപ്പുകയാണ്. ചിലരാണെങ്കിലോ വല്ലാതെ ഭയപ്പെട്ടുകൊണ്ട് കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുന്നുമുണ്ട്. രുദ്രാദിത്യവസവോയേച്ച സാധ്യ വിശ്വശിനൗ മരുത ശോഷ്മ പാശ്ച ഗന്ധർവയക്ഷാസുരസിദ്ധ സംഘ വീക്ഷന്തേ ത്വം വിസ്മിതാശ്ചൈവ സർവേ. പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങളും കൂടാതെ ആദിത്യന്മാർ, വസുക്കൾ, സാധ്യർ, വിശ്വദേവന്മാർ, അശ്വനി ദേവതകൾ, മരുത്തുക്കൾ, പിതൃക്കൾ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, സിദ്ധന്മാർ എന്നീ വിവിധ രൂപധാരികളും ആശ്ചര്യത്തോടെ അങ്ങയെ നോക്കുന്നു. അപ്പൊ എല്ലാവരും വളരെ ആശ്ചര്യത്തോടു കൂടി ഭഗവാനെ നോക്കാണ്. ആരൊക്കെയാണെന്ന് എടുത്ത് പറയുന്നുണ്ട്, ആദിത്യന്മാര്, വസുക്കള്, സാധ്യന്മാര്, വിശ്വദേവന്മാര്, അശ്വനി ദേവതകള്, മരുത്തുക്കൾ, പിതൃക്കള്, ഗന്ധർവന്മാര്, യക്ഷന്മാര്, അസുരന്മാര്, സിദ്ധന്മാര്, അങ്ങനെ പലതരത്തിലുള്ള രൂപം ധരിച്ചവരെല്ലാം വളരെയധികം ആശ്ചര്യത്തോടു കൂടിയാണ് ആരെ നോക്കുന്നത്, ഭഗവാനെ നോക്കുന്നത്. പിന്നെ രൂപം മഹത്തെ ബഹുഭക്ത നേത്രം മഹാബാഹോ ബഹുബാഹുദൂരുപാതം ബഹൂദരം ബഹുദംഷ്ടാകരാളം ദൃഷ്ട്വാ ലോകാ പ്രവിധിതാസ്തഥാഹം. മഹാബാഹോ, എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്നവരും ഭയാകുലരാണ്. അനേകം മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകര ദ്രംഷ്ടങ്ങളുമുള്ള അങ്ങയുടെ ഈ വിശ്വരൂപം കണ്ടിട്ട് സർവ്വലോക നിവാസികളും ഞാനും അസ്വസ്ഥനാകുന്നു. അപ്പൊ ഇവിടെ ഇതുവരെ ഭഗവാന്റെ ഈ വിശ്വരൂപത്തെ കുറിച്ച് ഇങ്ങനെ ആശ്ചര്യത്തോടെ അത്ഭുതത്തോടെ പറഞ്ഞുകൊണ്ടിരുന്ന അർജുനന് പെട്ടെന്ന് തന്നെ എന്ത് സംഭവിച്ചു,
മാറ്റം സംഭവിച്ചു. കാരണം ഭഗവാന്റെ ആ രൂപത്തിൽ ചെറുതായിട്ടൊരു മാറ്റം വന്നപ്പോ അർജുനൻ എന്തായി? അസ്വസ്ഥനാകാൻ തുടങ്ങി, അർജുനന് പേടിയാകാൻ തുടങ്ങി. അപ്പൊ അർജുനൻ എന്താ പറയണത്? എല്ലാ ഗ്രഹങ്ങളും അതില് വാഴുന്ന ഗ്രഹനിവാസികളെല്ലാം ഭയാകുലരാണ്. അനേകം മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകര ദ്രംഷ്ടകള്. ഇപ്പൊ ഇവിടെ എന്ത് വന്നു? ദ്രംഷ്ടകൾ കൂടി വന്നു. ഭീകര ദ്രംഷ്ടകളുള്ള അങ്ങയുടെ ഈ വിശ്വരൂപം കണ്ടിട്ട് സർവ്വലോക നിവാസികളും മാത്രമല്ല ഞാനും അസ്വസ്ഥനാകുന്നു. അപ്പൊ അർജുനൻ ഇവിടെ ഭഗവാന്റെ ആ രൂപത്തിന്റെ ഗതി ഭഗവാൻ മാറ്റി. അപ്പൊ അർജുനൻ എന്തായി? പേടിയായി. ഇതുവരെ അർജുനൻ കണ്ടിരുന്ന ആ വിശ്വരൂപമല്ല ഇപ്പൊ അർജുനൻ കാണുന്നത്. ഭഗവാൻ എന്ത് ചെയ്തു? ആ രൂപത്തിന്റെ ഗതി ഒന്ന് അങ്ങോട്ട് മാറ്റിയപ്പോ അർജുനന് പേടിയായി. അപ്പൊ അർജുനൻ അതാണ് അവിടെ പറയുന്നത്. ഇനി എന്താ പറയുന്നത്? നഭസ്പൃശ്യം ദീപ്തമനേക വർണ്ണം വ്യത്താനനം ദീപ്ത വിശാല നേത്രം ദൃഷ്ട്വാ ഹി ത്വാം പ്രവതിതാന്തരാത്മാ ധൃതിം ന വിന്ദാമി ശമം ച വിഷ്ണു. അല്ലയോ സർവവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങയെ അനേക വികിരണ വർണ്ണജാലങ്ങളോട് കൂടിയും പിളർന്ന വായോട് കൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോട് കൂടിയും കണ്ടിട്ട് എന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥനാകുന്നു. എനിക്ക് എന്റെ സ്ഥൈര്യത്തെയോ മനസ്സിന്റെ സന്തുലനത്തെയോ നിലനിർത്താൻ കഴിയുന്നില്ല. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാനോട് പറയണത് എന്താണ്? ആകാശം മുട്ടുന്ന അങ്ങയെ അനേക വികിരവർണ്ണജാലങ്ങളോട് കൂടിയും അതുപോലെ തന്നെ പിളർന്ന വായ പിളർന്നിട്ടാണ് ഇപ്പൊ ഭഗവാൻ കൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോട് കൂടിയും കണ്ടിട്ട് എന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥനാകാണ് ഇപ്പൊ. പിന്നെ എന്റെ സന്തുലനത്തെയോ അതുപോലെ തന്നെ സ്ഥൈര്യത്തെയോ നിലനിർത്താനായിട്ട് എനിക്ക് മനസ്സിന്റെ സന്തുലനാവസ്ഥ നിലനിർത്താനും സ്ഥൈര്യത്തെ നിലനിർത്താനൊന്നും എനിക്കിപ്പോ സാധിക്കുന്നില്ല. അർജുനൻ ആകെ പ്രോബ്ലം ആയി എന്നുള്ളത് ആർക്കും മനസ്സിലാവുന്നുണ്ട്? ഭഗവാന് മനസ്സിലായി. ദ്രംഷ്ടാകരാളാനി ചതേ മുഖാനി ദൃഷ്ടൈവ കാലാനല സന്നിഭാനി ദിശോ ന ജാനേ ന ലഭേച്ഛ ശർമ്മ പ്രസീദ ദേവേശ ജഗന്നിവാസ. ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണേ. പാളുന്ന കാലാഗ്നി ജ്വാലകളെ പോലിരിക്കുന്ന ദ്രംഷ്ടാകരാളങ്ങളായിട്ടുള്ള അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു, ദിക്ഭ്രമം അനുഭവപ്പെടുന്നു. അപ്പോ ഭഗവാനോട് പറയണം, ദേവദേവ എന്നാണ് ഇവിടെ പറയണത്. പ്രസാദിക്കണേ, ലോകനാഥനായിട്ടുള്ള ദേവദേവ അങ്ങ് എന്നിൽ പ്രസാദിക്കണേ. ഈ പാളുന്ന കാലാഗ്നി ജ്വാലകളെ പോലിരിക്കുന്ന ദ്രംഷ്ടാകരാളങ്ങളായിട്ടുള്ള അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു, ദിക്ഭ്രമം സംഭവിക്കുന്നു, അനുഭവപ്പെടുന്നു. അപ്പൊ അർജുനൻ ആകെ പേടിച്ചിട്ടാണ് ഇപ്പൊ ഇതൊക്കെ പറയുന്നത് എന്നുള്ളത് ആർക്കറിയാം? ഭഗവാൻ അത് മനസ്സിലാകാണ്. ശ്ലോകം 25 കൂടെ എടുക്കാം. അമീച ത്വാം ധൃതരാഷ്ട്രസ്യ പുത്ര സർവേ സഹൈവാവനിപാല സംഘേ ഭീഷ്മോ ദ്രോണ സൂതപുത്രസ്തഥാസൗ സഹാസ്മതീയൈരഭിയോധമുഖേ ഭക്താനി തേ ത്വരമാണാ വിശന്തി ദ്രംഷ്ടാകരാളാനി ഭയാനകാനി കേചിത് ലഗ്നാ ദശനാന്തരേഷു സാദൃശ്യന്തേ ചൂർണിതൈരത്തമാങ്കേ. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാര്, അതായത് ഭീഷ്മര്, കർണൻ എന്നിവരും യോദ്ധാക്കളിൽ പ്രമുഖന്മാരെല്ലാവരും അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസുകൾ ചതഞ്ഞറിയുന്നു. അപ്പോൾ ഇവിടെ അർജുനൻ പറയുന്നത് എന്താണ്? ഇവിടെ പറയുന്നത് ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും, പിന്നെ അവരെ സഹായിക്കുന്ന രാജാക്കന്മാര്, ഭീഷ്മര്, കർണൻ, ഇവരൊക്കെ, പിന്നെ അവര് മാത്രല്ല നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖരായിട്ടുള്ളവരും, അവരൊക്കെ ഭഗവാന്റെ ഈ ഭീകരമായിട്ടുള്ള വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോകുന്നതാണ് ആര് കാണുന്നത്? അർജുനൻ കാണുന്നത്. അപ്പോ ചിലരുടെ ശിരസ്സുകള് ഭഗവാന്റെ ഈ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് ശിരസ്സുകൾ ചതഞ്ഞറിയുന്നതായിട്ടും ആര് കാണാണ്? അർജുനൻ കാണാണ്. യഥാ നദീനാം ബഹവോംബുപേക സമുദ്രമേവാഭിമുഖാ ദ്രവന്തി തഥാ തവാമി നരലോകവീര വിശന്തി ഭക്താന്യഭിജ്വലന്തി. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കൾ അങ്ങയുടെ വായ്ക്കളിലേക്ക് കടക്കുന്നു. അപ്പൊ നദികളെല്ലാം എങ്ങനെയാണ്? നദികൾ പ്രവഹിച്ച് സമുദ്രത്തിലേക്കാണ് എത്തുന്നത്. അതേപോലെ തന്നെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കള് എല്ലാവരും എവിടെയാണ്? അങ്ങയുടെ വായ്ക്കുള്ളിലേക്ക് കടന്നു പോകുന്നതായിട്ടാണ് ആര് കാണുന്നത്? അർജുനൻ കാണുന്നത്. യഥാ പ്രദീപ്തം ജ്വലനം പതംഗ വിശന്തി നാശായ സമൃദ്ധവേഗഃ തഥൈവ നാശായ വിശന്തി ലോകാസ്തവാഭി ഭക്താനി സമൃദ്ധവേഗഃ. ഈയാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെ കത്തിയെരിയുന്ന തീയിൽ വീഴുന്നുവോ
അങ്ങനെ ഇവരെല്ലാം അങ്ങയുടെ വക്തങ്ങളിൽ വീണ് നശിക്കുന്നു. അപ്പൊ എപ്രകാരമാണോ ഈയാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്നിട്ട് കത്തിയെരിയുന്ന തീയിൽ വീഴുന്നത്, അതേപോലെയാണ് ഇവരെല്ലാവരും എന്ത് വരുന്നത്, അങ്ങയുടെ വക്ത്രങ്ങളിൽ വീണ് നശിച്ചു പോകുന്നത് എന്നാണ് ആര് പറയുന്നത്, അർജുനൻ പറയുന്നത്. ലേലിഹസ്യേഗ്രസമാന സമന്ത ലോകാൻ സമഗ്രാൻ വദനേർജലബ്ധി തേജോഭിരാപൂര്യ ജഗത് സമഗ്രം ഭാസസ്തവോഗ്ര പ്രതപന്തി വിഷ്ണു. ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായ്കളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദയിപ്പിക്കുന്നതുമായ കിരണങ്ങളോട് കൂടി അവിടെ നിന്ന് കാണപ്പെടുന്നു. അപ്പൊ ഇവിടെ അർജുനന്റെ സമനില മുഴുവൻ തെറ്റി. അർജുനൻ എന്താ പറയുന്നത്, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായ്കളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണാണ്. അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രഹം ദയിപ്പിക്കുന്നതുമായ കിരണങ്ങളോട് കൂടി അവിടെ നിന്ന് കാണപ്പെടണം. അപ്പൊ ഭഗവാൻ എങ്ങനെയാ കാണപ്പെടുന്നത്, അങ്ങയുടെ പ്രപഞ്ചം മുഴുവൻ ആവരണം ചെയ്യുക, ഉഗ്രമായിട്ട് ദഹിപ്പിക്കുന്നതുമായിട്ടുള്ള കിരണങ്ങളോട് കൂടിയാണ് ഇപ്പോ ഭഗവാൻ കാണപ്പെടുന്നത്. അപ്പൊ നേരത്തെ കണ്ടിരുന്ന രീതിയിൽ സൗമ്യമായിട്ടുള്ളൊരു രൂപമല്ല, വിശ്വരൂപമല്ല ഇപ്പൊ അർജുനൻ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് അർജുനന്റെ ഈ എന്താ പറയാ ഈ ശ്ലോകങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കി തരാണ്. അപ്പൊ ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായ്കളാൽ അങ്ങ് വിഴുങ്ങുന്നതാണ് ഞാൻ കാണുന്നത്. അങ്ങയുടെ തേജസ് കൊണ്ട് ഈ പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായിട്ടുള്ള കിരണങ്ങളോട് കൂടിയാണ് അങ്ങ് കാണപ്പെടുന്നത് എന്നാണ് ഇവിടെ ആര് പറയുന്നത്, അർജുനൻ ഭഗവാനോട് പറയുന്നത്. അടുത്തൊട്ട് നാളെടുക്കാം നമുക്ക്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവഭക്ത വൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗുരുപ്രമാനന്ദേ, ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിപ്പോ ഇതില് കണ്ടത് ഒന്നാമത്തെ ശ്ലോകത്തിൽ തൊട്ട് നോക്കിക്കഴിഞ്ഞാല് അർജുനൻ പറയാണ് അല്ലെ, ഭഗവാൻ നൽകിയ ആത്മജ്ഞാനം കൊണ്ട് അർജുനന്റെ വ്യാമോഹമെല്ലാം ഇപ്പൊ നീങ്ങിന്നാണ് ഒന്നാമത്തെ ശ്ലോകത്തില് അർജുനൻ ഭഗവാനോട് പറയുന്നത്. ഇപ്പൊ രണ്ടാമത്തെ ശ്ലോകത്തില് അർജുനൻ എന്താ പറയുന്നത്, സൃഷ്ടിയുടെയും അതുപോലെ തന്നെ ലയനത്തിന്റെയും എല്ലാ രഹസ്യവും ഭഗവാനിൽ നിന്ന് മനസ്സിലാക്കി. ഇപ്പൊ വ്യാമോഹം എല്ലാം തീർന്നു എന്നുള്ളത് ഇവിടെ ആര് പറയാണ്, അർജുനൻ ഭഗവാനോട് പറയാണ്. അപ്പൊ എന്റെ എല്ലാ സംശയങ്ങളും മാറി, അങ്ങിൽ നിന്നെല്ലാം കേട്ട് കഴിഞ്ഞു. അപ്പൊ ഇനി എന്താണ്, ഉദയാസ്തമയങ്ങളെ കുറിച്ച് എല്ലാം അങ്ങിൽ നിന്ന് കേട്ടപ്പോ എല്ലാം എനിക്ക് ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് അർജുനൻ പറയുന്നത്. ഭഗവാന്റെ മഹിമയെ കുറിച്ചും രഹസ്യങ്ങളെ കുറിച്ചും ഒക്കെ അർജുനന് മനസ്സിലായി എന്ന് പറയാണ്. പിന്നെ അർജുനൻ എന്ത് പറയാണ്, മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയാണ്, അപ്പൊ അതുകൊണ്ട് അങ്ങയുടെ ആ വിശ്വരൂപം, സർവ്വവ്യാപകമായിട്ടുള്ള ആ വിശ്വരൂപം കാണാനായിട്ട് അർജുനൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് മൂന്നാമത്തെ ശ്ലോകത്തില്. നാലാമത്തെ ശ്ലോകത്തിൽ അർജുനൻ ഭഗവാനോട് പറയാണ്, എനിക്കത് കാണാനുള്ള യോഗ്യതാണെന്ന് അങ്ങക്ക് തോന്നുന്ന പക്ഷം, അങ്ങ് കരുതുന്നെങ്കിൽ മാത്രം ആ ദിവ്യരൂപം വിശ്വരൂപം എനിക്ക് കാണിച്ചു തരാനായിട്ടാണ് അർജുനൻ അപേക്ഷിക്കുന്നത്. അതിനുള്ള യോഗ്യത ഉണ്ടെന്ന് അങ്ങക്ക് തോന്നുകയാണെങ്കിൽ, അത് അവിടെ എടുത്ത് പറയുന്ന ഒരു കാര്യം, ഒരു ഗുരു ആണ് തീരുമാനിക്കുന്നത് ശിഷ്യന് അതിനുള്ള യോഗ്യത ഉണ്ടോ ഉള്ളോ എന്നുള്ളത്. അപ്പൊ ആ യോഗ്യതയാണെങ്കിൽ അങ്ങ് അതെനിക്ക് കാണിച്ചു തരണം എന്നാണ് ഭഗവാനോട് ആര് അഭ്യർത്ഥിക്കുന്നത്, അർജുനൻ അഭ്യർത്ഥിക്കുന്നത്. ഭഗവാൻ തന്റെ അനേകം ദിവ്യ രൂപങ്ങൾ കാണാനായിട്ട് അർജുനനോട് പറയാണ്. അർജുനന് അതിന് വേണ്ടിയിട്ട് ഭഗവാൻ എന്താണ് ദിവ്യ ചക്ഷുസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ദിവ്യരൂപം കണ്ടുകൊള്ളാനായിട്ട് അർജുനനോട് ഭഗവാൻ പറയുന്നതാണ്. പിന്നെ അതില് ആറാമത്തെ ശ്ലോകത്തില് ഭഗവാൻ എന്താ പറയണത്, ആദിത്യന്മാര്, വസുക്കള്, രുദ്രന്മാര്, അങ്ങനെ തുടങ്ങിയ ദേവന്മാര്, ഇതുവരെ ആരും കാണാത്ത കേട്ടിട്ടുമില്ലാത്ത ആ അത്ഭുത ദൃശ്യങ്ങൾ കാണാനായിട്ടാണ് ഇവിടെ അർജുനനോട് ആര് പറയുന്നത്, ഭഗവാൻ പറയുന്നത്. അപ്പൊ എല്ലാതും ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് സകല ചരാചരങ്ങളും ഭഗവാന്റെ ശരീരത്തിൽ ഒറ്റയടിക്ക് കാണാൻ സാധിക്കുന്നുള്ളതാണ് ആര് പറയുന്നത്, അർജുനനോട് എല്ലാത്തിനും ഒത്തിണങ്ങി കാണാം. അതായത് ഒറ്റയടിക്ക് ഈ എല്ലാവരും ഒരുമിച്ച് ആരില് കാണാൻ സാധിക്കും, ഭഗവാനിൽ കാണാൻ സാധിക്കുന്നുള്ളതാണ് ഏഴാമത്തെ ശ്ലോകത്തില് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ സാധാരണ കണ്ണുകൾ കൊണ്ട് ഈ രൂപം നമുക്ക് കാണാൻ സാധിക്കാത്തത് കൊണ്ട് അർജുനന് ഭഗവാൻ എന്ത് കൊടുക്കാണ്, അവിടെ ദിവ്യ ചക്ഷുസ്, ദിവ്യ ദൃഷ്ടി കൊടുക്കാണ്. പിന്നെ 9ാമത്തെ ശ്ലോകം തൊട്ട് സഞ്ജയനാണ് പറയുന്നത്, ആ യോഗേശ്വരനായ കൃഷ്ണൻ അർജുനൻ ആ വിശ്വരൂപം പ്രദർശിപ്പിച്ചു, കാണിച്ചു കൊടുത്തു എന്നുള്ളത് സഞ്ജയൻ പറയാണ്. പിന്നെ ആ വിശ്വരൂപത്തെ കുറിച്ച് സഞ്ജയൻ പറയാണ്, എങ്ങനെയാണ് അനേകം മുഖങ്ങളും കണ്ണുകളും ദിവ്യാഭരണങ്ങളും ആയുധങ്ങളും നിറഞ്ഞ അത്ഭുതകരമായിട്ടുള്ള വിശ്വരൂപമാണ് ആര് കാണുന്നത്, അർജുനൻ കാണുന്നത്. അപ്പൊ ആ വിശ്വരൂപം
ദിവ്യാഭരണങ്ങള്, ദിവ്യ ആയുധങ്ങള് ധരിച്ച് സർവ്വ ദിശകളിലേക്കും വ്യാപിച്ചിരിക്കുന്നതായിട്ടാണ് ആര് പറയുന്നത് ഇവിടെ? സഞ്ജയൻ ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ച് പറയുന്നത്. 12ാമത്തെ ശ്ലോകത്തില് പറയുന്നു, 1000 സൂര്യന്മാര് ഒരുമിച്ച് ഉദിച്ചാലുണ്ടാകുന്ന പ്രകാശം പോലെയാണ് ആ വിശ്വരൂപത്തിന്റെ തേജസ് എന്ന് സഞ്ജയൻ ആർക്ക് പറഞ്ഞു കൊടുക്കാണ്? ധൃതരാഷ്ട്രക്ക്. അടുത്ത ശ്ലോകത്തില് എല്ലാ ലോകങ്ങളെയും ജീവജാലങ്ങളെയും അർജുനന് ഭഗവാന്റെ ആ ശരീരത്തിൽ ഒരുമിച്ച് കാണാനായിട്ട് സാധിക്കാണ്. അങ്ങനെ എല്ലാതും ഒരുമിച്ച് കാണാനായിട്ട് അർജുനന് സാധിക്കാണ്. 14ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അർജുനൻ ഭഗവാന്റെ ഈ വിശ്വരൂപം കണ്ട് വിസ്മയത്തോടും ഭക്തിയോടും കൂടി ഭഗവാനെ പ്രണമിക്കുകയാണ്. കാരണം അർജുനൻ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണ് ഇപ്പൊ ഈ കാണുന്നത്. അപ്പൊ അർജുനൻ ഭഗവാന്റെ ആ വിശ്വരൂപം കണ്ടിട്ട് വിസ്മയത്തോടു കൂടി ഭക്തിയോടും കൂടിയാണ് ഭഗവാനെ പ്രണമിക്കുന്നത്. പിന്നെന്താ പറയണത്? എല്ലാ ദേവന്മാരും അതുപോലെ തന്നെ ബ്രഹ്മദേവനും മഹാദേവൻ ശിവനും ഋഷിമാരും എല്ലാവരും എവിടെ കാണാണ്? ഭഗവാനിൽ അർജുനൻ കാണാൻ സാധിക്കാണ്. 16ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഈ ഭഗവാന്റെ ഈ വിശ്വരൂപത്തിന്റെ ആദ്യവും മധ്യവും അവസാനവും അർജുനന് ഇല്ല എന്നുള്ളത് ആര് മനസ്സിലാക്കാണ്? അവിടെ അർജുനൻ മനസ്സിലാക്കാണ്. ഇതിന് ആദ്യവും ഇല്ല, അന്ത്യവും ഇല്ല, അവസാനവും ഇല്ല എന്നുള്ളത് അർജുനൻ മനസ്സിലാക്കുന്നതായിട്ടാണ് ഇതിൽ പറയുന്നത്. 16ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. 17ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, കിരീടവും ചക്രവും ഗദയും ഒക്കെ ധരിച്ച ആ തേജോമയമായിട്ടുള്ള ഭഗവാന്റെ രൂപം അത്യന്തം ദീപ്തമാണെന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയാണ്. അത്യന്തം ദീപ്തമായിട്ടാണ് അവിടെ, അർജുനല്ലല്ലേ സഞ്ജയൻ പറയുന്നത്. അപ്പൊ കിരീടവും ചക്രവും ഗദയും ധരിച്ച ആ തേജോമയമായിട്ടുള്ള ഭഗവാന്റെ ആ രൂപം അത്യന്തം ദീപ്തമാണെന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. പിന്നെ കൃഷ്ണൻ ആ പരമസത്യം ശാശ്വതമായിട്ടുള്ള ധർമ്മത്തിന്റെ രക്ഷകൻ സനാതന പുരുഷനാണെന്ന് അർജുനൻ ഇവിടെ ഭഗവാനെ സ്തുതിക്കാണ്. അപ്പൊ ഭഗവാനെ സ്തുതിക്കാണ്. കാരണം ഇതൊക്കെ കണ്ടപ്പോ അർജുനൻ പറയാണ്, ഭഗവാൻ എന്താണ്? പരമസത്യമാണ്, അതുപോലെ തന്നെ ശാശ്വതമായിട്ടുള്ള ധർമ്മത്തിന്റെ രക്ഷകനാണ്, സനാതനനായിട്ടുള്ള പുരുഷനാണെന്ന് അർജുനൻ പറയാണ്. പിന്നെ ഭഗവാന്റെ ശക്തിക്കും മഹിമയ്ക്കും ഒന്നിനൊന്നില്ല, ഒരതിരുമില്ല. ഭഗവാന്റെ തേജസ് ലോകം മുഴുവൻ പ്രകാശിപ്പിക്കുന്നതാണ് എന്നുള്ളത് 19ാമത്തെ ശ്ലോകത്തില് ഭഗവാനെ കുറിച്ച് അർജുനൻ പറയുന്നതാണ്. പിന്നെ ഭഗവാന്റെ വിശ്വരൂപം ആകാശവും ഭൂമിയും എല്ലാ ദിശകളും നിറഞ്ഞിരിക്കുന്നതായിട്ടാ പറഞ്ഞത്. ഇത് കണ്ടിട്ട് 3 ലോകങ്ങളും ഭയഭക്തിയോട് കൂടി വിറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും കാണാൻ സാധിക്കുന്നുണ്ട് 3 ലോകങ്ങൾ. അതായത് ഭൂമിയിലുള്ളവർക്ക് മാത്രമല്ല, അതായത് അർജുനന് മാത്രമല്ല ഇത് കാണാൻ സാധിക്കുന്നത്, ആകാശത്തിലുള്ളവർക്കും ഭൂമിയിലുള്ളവർക്കും പിന്നെ അതിന്റെ നടുവിലുള്ള ദിശകളും നിറഞ്ഞിരിക്കുന്നതായിട്ടാണ് എന്ത് പറയുന്നത്? ഭഗവാന്റെ വിശ്വരൂപത്തെ അവിടെ എടുത്ത് പറയുന്നുണ്ട്. ദ്യാവ്യ പൃഥിവ്യോ എന്നാ പറയുന്നത്. അപ്പൊ എല്ലാവർക്കും എന്താ ആകാശത്തിനും ഭൂമിക്കും ഇടയിൽ ഉള്ളവർക്കും എന്ത് സാധിക്കുന്നുണ്ട്? ഭഗവാന്റെ ഈ വിശ്വരൂപം കാണാനായിട്ട് സാധിക്കുന്നുണ്ടെന്ന് പറയുന്നു. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, ദേവന്മാരും മഹർഷിമാരും സിദ്ധന്മാരും ഭഗവാനെ ഭയഭക്തിയോടെ സ്തുതിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവരെല്ലാവരും ഭഗവാനെ ശരണം പ്രാപിക്കുകയും ചെയ്യുന്നതായിട്ട് 21ാമത്തെ ശ്ലോകത്തിൽ പറയാണ്. 22ല് പറയുന്നത്, രുദ്രൻ, ആദിത്യർ, വസുക്കള്, ഗന്ധർവന്മാര്, യക്ഷന്മാര്, അസുരന്മാര് തുടങ്ങി എല്ലാവരും ഭഗവാന്റെ വിശ്വരൂപം കണ്ട് വിസ്മയിക്കുന്നതായിട്ടാണ് ഇതിൽ പറയുന്നത്. 22ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. 23ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഭീകരമായിട്ടുള്ള വിശ്വരൂപം കണ്ട് എല്ലാ ലോകങ്ങളും അർജുനനും ഭയപ്പെടുന്നതായിട്ട് അർജുനൻ പറയാണ്. കാരണം അവിടെ എത്തിയപ്പോഴേക്ക് എന്തായി? ഭീകരമായിട്ടുള്ള വിശ്വരൂപമായിട്ട് മാറി. അപ്പൊ ഭഗവാന്റെ ആ രൂപത്തിന്റെ ഗതി ഭഗവാൻ അങ്ങോട്ട് പതുക്കെ മാറ്റാണ്. അപ്പൊ അത് ഭീകരമായിട്ടാണ് പറഞ്ഞത്. അപ്പൊ അവിടെ എന്ത് സംഭവിച്ചു? എല്ലാവരും ഭയപ്പെടാനായിട്ട് തുടങ്ങി. അപ്പൊ ആകാശം തൊടുന്ന ദീപ്തമായിട്ടുള്ള രൂപം കണ്ട് അർജുനന്റെ മനഃശാന്തി നഷ്ടപ്പെടാനായിട്ട് തുടങ്ങി. അപ്പൊ അർജുനന്റെ മനഃശാന്തി നഷ്ടപ്പെടാണ്. കാരണം തിളങ്ങുന്ന കണ്ണുകളും പിളർന്ന വായുവാണ് പറയുന്നത്. പിളർന്ന വായുവോട് കൂടിയിട്ടുള്ള ആ രൂപം കണ്ടിട്ട് അർജുനന്റെ മനഃശാന്തി നഷ്ടപ്പെടുന്നതായിട്ടാണ് 24ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ അർജുനൻ കാലാഗ്നി പോലുള്ള ഭഗവാന്റെ ആ മുഖം കണ്ടിട്ട് ഭയന്ന് കൃപയ്ക്ക് വേണ്ടിയിട്ട് അർജുനൻ എന്ത് ചെയ്യാണ്? യാചിക്കാണ്. ഭഗവാനോട് യാചിക്കുന്നതായിട്ടാണ് പറഞ്ഞത്. അങ്ങ് പ്രസാദിക്കണേ, ഈ കാലാഗ്നി ജ്വാലകളെ പോലിരിക്കുന്ന ദ്രംഷ്ടാകരളങ്ങളായിട്ടുള്ള അങ്ങയെ മുഖങ്ങളെ കണ്ടിട്ട് എന്റെ സമനില തെറ്റുന്നു, എനിക്ക് ദിക്ഭ്രമം സംഭവിക്കുന്നു എന്നാണ് ആര് പറയുന്നത്? 25ാമത്തെ ശ്ലോകത്തില് അർജുനൻ പറയുന്നത്. അപ്പൊ അർജുനൻ എന്നിട്ട് എന്താ പറയുന്നത്? ധൃതരാഷ്ട്രപുത്രന്മാര്, ഭീഷ്മര്, ദ്രോണര്, കർണൻ തുടങ്ങിയ എല്ലാ മഹായോദ്ധാക്കളും ഭഗവാന്റെ ഈ അഗ്നി മുഖങ്ങളിലേക്ക്, അഗ്നി ആയിട്ടുള്ള ആ മുഖത്തിലേക്ക് പ്രവേശിക്കുന്നതായിട്ടാണ് ആർക്ക് കാണാൻ സാധിക്കുന്നത്? അർജുനന് കാണാനായിട്ട് സാധിക്കുന്നത്.
ചെയ്യുന്നത്. അടുത്ത അതിൽ പറയാണ്, എപ്രകാരമാണോ നദികൾ സമുദ്രത്തിലേക്ക് ഒഴുകുന്നത് അതേപോലെ യോദ്ധാക്കളെല്ലാം ഭഗവാന്റെ വായിലേക്ക് പാഞ്ഞു കയറുന്നതായിട്ടാണ് ഇവിടെ ആര് കാണുന്നത്? അർജുനൻ കാണുന്നത്. പിന്നത്തിലും പറയുന്നുണ്ട്, തീയിൽ വീഴുന്ന ഈയാമ്പാറ്റകളെ പോലെ എല്ലാ ജീവാത്മാക്കളും എന്ത് ചെയ്യാണ്? ജീവികളൊക്കെ നാശത്തിലേക്ക് ഓടിച്ചെല്ലാണ്. അതായത് ഭഗവാന്റെ ഈ വായ്ക്കുള്ളിലേക്ക് പോയിട്ട് നശിക്കുകയാണ് ചെയ്യുന്നതെന്ന് 29ാമത്തെ ശ്ലോകത്തിൽ പറയാണ്. അപ്പോ ഇവിടെ 30ാമത്തെ ശ്ലോകത്തിൽ പറയാണ്, ഭഗവാൻ എന്താണ്? ജ്വലിക്കുന്ന ആ മുഖങ്ങളെ, ലോകത്തെ മുഴുവൻ വിഴുങ്ങുന്നതും തന്റെ തേജസ് കൊണ്ട് എല്ലാം നിറയ്ക്കുകയും ചെയ്യുന്നതായിട്ടാണ് ഇവിടെ അർജുനനെ കാണുന്നത്. അപ്പൊ ചുറ്റുപാടുമുള്ള ജനങ്ങളെ ഈ തീയാളുന്ന വായുകളാൽ അങ്ങ് വിഴുങ്ങുന്നതായിട്ടും കാണാണ്. അങ്ങയുടെ ഈ തേജസ് കൊണ്ട് എന്താണ് ചെയ്യുന്നത്? ഈ പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദയിപ്പിക്കുന്നതുമായ കിരണങ്ങളോട് കൂടിയാണ് ഭഗവാൻ കാണപ്പെടുന്നതായിട്ടിവിടെ അർജുനൻ പറയുന്നത്. അങ്ങനെ 30 ശ്ലോകങ്ങള് പറ്റി പറഞ്ഞത്. അപ്പൊ ഇനി ഭഗവാന്റെ രൂപം, അതിനെ കുറിച്ച് ഇനി ഭഗവാൻ സംസാരിക്കും.